ഞാനില്ല സ്വഹബോരിലായി ബദറെ കണ്ടതില്ല നേരിൽ ഈ കൺകളിലായി ആഖിറം മുൻപിലായി നിൽക്കും പാപിയേലും ആഖിറം قبلك بسم الله الرحمن الرحيم إنا فتحنا لك فتحا مبينا توكلت على الله في أمان الله بسم الله الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد ഉഹദിലൊന്നു ഹബീബി ഞാനില്ല സ്വഹബോരിലായി ബദറെ കണ്ടതില്ല നേരിൽ ഈ കൺകളിലായി ആഖിറം മുൻപിലായി നിൽക്കും പാപിയേലും ആഖിറം മുൻപിലായി നിൽക്കും പാപിയേലും بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله وما توفيق إلا بالله عليه توكلت وإليه أنيب لا حول ولا قوة إلا بالله العلي العظيم പ്രിയമുള്ള സഹോദരന്മാരെ സുഹൃത്തുക്കളെ വിശിഷ്യ DKSC കർണാടക സുന്നി സെൻറ്റർ പ്രവർത്തകന്മാരെ യൂണിറ്റ് വലയ സെൻട്രൽ രാഷ്ട്രീയ കമ്മിറ്റി അംഗങ്ങളായ സുഹൃത്തുക്കളെ നമ്മുടെ സംഘടന അഥവാ DKSC രൂപീകരിച്ച് ഏകദേശം 28 വർഷത്തോളമായി വളരെ നല്ല നിലക്കുള്ള വളർച്ചയാണ്. അഥവാ മത ഭൗതിക വിദ്യാഭ്യാസം നൽകുന്ന കാര്യത്തിൽ മതഭൗതിക വിദ്യാഭ്യാസ സമന്വയ സ്ഥാപനമാണ് നമ്മുടെ DKSC ഉദ്ദേശിച്ചതും അത് അൽഹംദുലില്ലാഹ് 25 വർഷം കൊണ്ട് ആ സ്ഥാപനം പൂർത്തിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അഥവാ നമ്മുടെ സംഘടന സുന്നി സെൻറ്റർ രൂപീകരിച്ച് 2 വർഷം കഴിയുമ്പോൾ തന്നെ നമ്മൾ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചു. അത് വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനമായി ഇപ്പോൾ മൂളൂർ എന്ന സ്ഥലത്ത് നടന്നു വരുന്നു. അൽഹംദുലില്ലാഹ് അതിൻ്റെ ശാഖകളായി നമ്മുടെ കർണാടകയിലെ പല ഭാഗങ്ങളിലും ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങണമെന്നുള്ളത് നമ്മളുടെ പ്രധാനമായ ഒരു ഉദ്ദേശമാണ്. സുള്ളിയ, പുത്തൂർ, മംഗലാപുരം അടക്കം അതുപോലെ തന്നെ ആസന, സകലാസ്പറ ഈ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കണം എന്നുള്ളത്. അതിനുവേണ്ടി തന്നെ ഈ 28-ാം വാർഷികമാകുമ്പോൾ നമ്മൾ ഡിസ്ട്രിക്ട് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായി യൂണിറ്റ് കമ്മിറ്റികളും രൂപീകരിച്ചു, നിലവിൽ വന്നു കഴിഞ്ഞു. അൽഹംദുലില്ലാഹ് അല്ലാഹുവിനെ സ്തുതിക്കുന്നു. അതിലുള്ള പ്രധാനമായും നാം ആദ്യം തുടക്കം കുറിച്ചത് മംഗലാപുരത്തിനാണ്, മാംഗ്ലൂർ ഡിസ്ട്രിക്റ്റ്. പിന്നെ അതിൽ നിന്ന് അപ്പുറം ഇൻഷാ അല്ലാഹ് അത് മുന്നോട്ട് പോകും. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ സ്ഥാപനം തുടങ്ങി 28-ാം വാർഷികത്തിൽ കടക്കുമ്പോൾ അതിൻ്റെ ഒരു ഫൗണ്ടേഷൻ ഡേ അഥവാ തുടക്കം കുറിച്ച ഒരു മാസം, ഒരു ദിവസം എന്നുള്ള നിലക്ക് ഒരു മാസം, അതായത് ഇന്ന് സെപ്റ്റംബർ 13 ചൊവ്വാഴ്ച, ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഒക്ടോബർ 13 വരെയുള്ള ഒരു മാസക്കാലം ഫൗണ്ടേഷൻ ഡേ എന്ന പേരിൽ അഥവാ സ്ഥാപിതമായ വർഷം എന്നുള്ള നിലക്ക് നമ്മൾ കൊണ്ടാടുകയാണ്. എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, വളരെ പ്രധാനമായും നമുക്ക് ഈ ഒരു മാസം കൊണ്ട് DKSCയുടെ മെമ്പർഷിപ്പ് വളരെ അധികരിപ്പിക്കണം. അതിന് യൂണിറ്റ് തൊട്ട് അടിഭാഗത്ത് തുടങ്ങണം, അടിയിൽ നിന്ന് തന്നെ പോകണം. ഒരു 7ൻ്റെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ താഴ്ന്ന് മുകളിൽ നിന്ന് താഴേക്കല്ല, താഴ്ന്ന് മുകൾക്ക് യൂണിറ്റ്, അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് കമ്മിറ്റി, അതുപോലെ അങ്ങോട്ട് എത്തുമ്പോൾ വലയ കമ്മിറ്റി, ഇങ്ങനെ പോയി മുന്നോട്ട് പോകണം. അപ്പം അതുകൊണ്ട് നാട്ടിലും വിദേശത്തും എല്ലാ ഗൾഫ് നാടുകളിലും കഴിയുന്നത്ര പ്രവർത്തനം ഒരു മാസം കൊണ്ട് എത്ര മെമ്പേഴ്സിനെ ടോട്ടൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് അതിലാരും ഒഴിവാക്കണ്ട. ഒരു സാധു ചെറുപ്പക്കാരനാണ്, ചെറിയ ജോലിയാണെങ്കിൽ അവൻ്റെ ഇന്ന് മാസത്തിൽ 5 ദിർഹമോ
5 റിയാലോ വാങ്ങിയാൽ മതി, 10 പൗണ്ട് എന്ന് വേണ്ട. ഒരു മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിൽ മാസത്തിൽ അത് 5 ദിർഹം, അതാണ് റിസീവറോ അല്ലെങ്കിൽ നമ്മൾ കമ്മിറ്റി സെക്രട്ടറിമാരോ പിരിച്ചോളും. അങ്ങനെയാണല്ലോ ഇപ്പോൾ ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ ദുബൈയിൽ നല്ല ഒരു റിസീവറെ ഞാൻ ഇന്നലെ സെലക്റ്റാക്കി ഏൽപ്പിച്ചിന്. എല്ലാ നിലക്കും ചോദിച്ചാണ്, നല്ല പണ്ഡിതനാണ്, നല്ല ഭാഷാശൈലിയുള്ളവരാണ്. അതോടുകൂടി പല സ്ഥലത്തും ഖത്തീബായി കുറച്ച് ലൈഫുള്ളത് കൊണ്ട് അയാൾ പറഞ്ഞ് ഞാൻ ആ ജോലി എടുക്കാമെന്ന്. അതിന് ഞാൻ ഇന്നലെ ഏൽപ്പിച്ചു. ഇൻഷാ അല്ലാഹ് അത് നിങ്ങളങ്ങനെ മെമ്പർഷിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരിൽ നിന്ന് അത് വസൂലാക്കാനുള്ള, അത് പിരിക്കാനുള്ള ഒരു സൗകര്യങ്ങൾ നമ്മൾ അതിനുള്ള റിസീവർമാർ വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഉണ്ടാക്കുകയും ചെയ്യും. ഏതായാലും ഈ സംഘടന, ഈ സ്ഥാപനങ്ങൾ വളരെയേറെ മുന്നോട്ട് പോകണം. ഇൻഷാ അല്ലാഹ് നമുക്കിപ്പോൾ അടുത്ത കാലത്തായി അള്ളാഹുവിനെ വളരെ സ്തുതിക്കുന്നു. നമുക്ക് വളരെ ആശയമുള്ളൊരു കാര്യമായിരുന്നു നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് സയൻസ് കോളേജ് എന്നുള്ളത്. അപ്പോൾ സയൻസ് നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു, അൽഹംദുലില്ലാഹ്. നല്ലോണം പെൺകുട്ടികളും ആൺകുട്ടികളും മുസ്ലിമുകളും വളരെ ആഗ്രഹിക്കുന്നതാണ് മെഡിക്കൽ ഭാഗത്തേക്ക് നീങ്ങാമെന്നുള്ള നിലയ്ക്ക് സയൻസ് ഇല്ല എന്നുള്ളത്. അതുപോലെ ഇപ്പോൾ BEd കോളേജ് കരുതിക്കൊണ്ട് നമുക്ക് ഒരു മാന്യ സുഹൃത്ത് ഒരു ബിൽഡിംഗ് എടുത്ത് തന്നല്ലോ, അൽഹംദുലില്ലാഹ്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതിന് BEd ഉണ്ടാക്കണം. ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങളായി നമ്മൾ മുന്നോട്ട് നീങ്ങിയാൽ ഇൻഷാ അല്ലാഹ് ക്രമേണ നമുക്ക് വലിയ വലിയ കോളേജുകൾ ഉണ്ടാക്കും. ഞാനിപ്പോൾ പറയുന്നില്ല, ഞങ്ങൾക്കൊക്കെ വയസ്സായി. ഇതെല്ലാവരും വളർത്തിയാൽ ഇൻഷാ അല്ലാഹ് ഭാവിയിൽ നമുക്കൊരു വലിയ, ഞാനിപ്പോൾ പറയുന്നത് ഒരു ആഗ്രഹം അല്ലാഹ് പൂർത്തിയാക്കട്ടെ. ഒരു മെഡിക്കൽ കോളേജ് വരെ സ്വകാര്യ രംഗത്ത് അഥവാ പ്രൈവറ്റ് രംഗത്തായ നിലക്ക് നമ്മുടെ DKSൻ്റെ പേരുകൊണ്ട് അതിൻ്റെ അണ്ടറിൽ ഒരു മെഡിക്കൽ കോളേജ് വരെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതിന് നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചിട്ട് നല്ല സ്ഥലം എപ്പോഴും കിട്ടൂല. നല്ല പ്രകൃതി സുന്ദരമായ, നല്ല മലിനീകരണങ്ങളില്ലാതെ, നല്ല ശ്വസിക്കാനുള്ള കാറ്റും അതൊക്കെ കിട്ടുന്ന നിലക്കുള്ള നല്ല ഒരു സ്ഥലത്ത് നമുക്ക്, ഞാൻ തന്നെ ഒരു സ്ഥാപനം തുടങ്ങിയതാണ്. ഞാൻ AP ഉസ്താദും കൂടി. ഞാൻ മിഞ്ഞാന്ന് പോയ എൻ്റെ വാർഷികത്തിൽ വളരെ സന്തോഷമായി. കൊട്ടമ്പടി മടിക്കേരിയിൽ ആ പ്രകൃതി കാണുമ്പോൾ എന്തോ ഒരു അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ലോ ഒരു മനസ്സമാധാനം ഉണ്ടാകും. അപ്പം ആ നിലക്കുള്ള നല്ല ലെവലിലുള്ള നല്ല ഒരു 50 ഏക്കറോ 100 ഏക്കറോ സ്ഥലങ്ങൾ നോക്കി നമ്മൾ വെച്ചാൽ നമുക്കല്ല, നമ്മളൊന്നും അന്ന് അയാത്തിലുണ്ടാവില്ല. അള്ളാഹു ഉണ്ടാക്കിയിരിക്കണം. നമ്മുടെ ഭാവി തലമുറ അവിടെ സ്ഥാപനം ഉണ്ടാകും. നമ്മൾ ഉദ്ദേശങ്ങളെ നമ്മൾ മനസ്സിൽ വെക്കണം, നമ്മൾ റിക്കാർഡാക്കി വെക്കണം. ഈ സ്ഥലത്ത് ഇന്നതെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നു എന്ന്. എന്നാൽ അതുണ്ടാവും. നിങ്ങൾക്കറിയാം TMA എന്നൊരു വ്യക്തി, അദ്ദേഹമാണ് സിൻഡിക്കേറ്റ് ബാങ്ക് ഉണ്ടാക്കി. പിന്നെ വെറും പട്ടപ്പാറ പോലത്തെ കുന്നിൽ കൊണ്ടുപോയിട്ട് ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങി, ഒരു ആസ്പത്രി തുടങ്ങി. അയാൾ ഡോക്ടറായിരുന്നു. ഇപ്പം എന്തായി? ലോകം അറിയപ്പെടുന്ന മണിപ്പാൽ കോളേജ് അവിടെയാണ്. അപ്പോൾ ഒരു വ്യക്തി, അപ്പോൾ നമുക്ക് സംഘടന കൊണ്ട് പ്രവർത്തിച്ചാൽ ഉണ്ടാക്കും. അതിനൊക്കെ പ്രവർത്തിക്കാം. മറ്റൊന്ന് നമ്മുടെ ഫൗണ്ടേഷൻ തന്നെ എന്താണ്? സുന്നത്ത് ജമാഅത്ത്. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളിൽ ഉറച്ച് വിശ്വസിക്കുന്നവരായ യുവാക്കളും പ്രവർത്തകന്മാരുമാണ് നമ്മുടെ സുന്നി സെൻ്ററിന് ആവശ്യം. അപ്പോൾ അതോടുകൂടി നമുക്ക് മതവിദ്യാഭ്യാസം, സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയമനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥികളെ മതപരമായി ആത്മീയമായി അവർക്ക് അറിവ് നൽകിക്കൊണ്ട് അവർ വളർത്തിക്കൊണ്ടുവരണം. അത് നമ്മുടെ ഉദ്ദേശമാണ്. അതുപോലെ യതീമക്കളെയും മിസ്കിന്മാരെയും വളർത്തുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശമാണ്. അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പല വിഷമങ്ങൾ നേരിടുന്നവർക്കോ അല്ലെങ്കിൽ ഡയാലിസിസിനാണ് ഇപ്പോൾ അധികം ആൾക്കാർ, അള്ളാഹു കാക്കട്ടെ. ഒരാൾക്ക് ഒരാഴ്ചയിൽ അല്ലെങ്കിൽ 2 ആഴ്ചക്ക് ഒരു ഡയാലിസിസ് നമ്മളെ വക ഡയാലിസിസ് നമ്മൾ നൽകണം. അതുപോലെ ഒരു ഹാർട്ട് ഓപ്പറേഷന് വലിയ സംഖ്യ വേണം. ചെറിയൊരു കൈത്താങ്ങ് നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയണം. അപ്പോൾ ഒരു മൂലധനം വേണം. അതുകൊണ്ട് നല്ല നിലക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഇതെല്ലാം പൂർത്തിയാകും. പൂർത്തിയായ ചരിത്രങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. എത്ര സ്ഥാപനം ഞാൻ ഇപ്പം എണ്ണി പറയുന്നില്ല. അപ്പോൾ എല്ലാ സ്ഥാപനങ്ങളും നല്ലതായിട്ട് പോകുന്നു. നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക. അള്ളാഹു എല്ലാം അവൻ്റെ പൊരുത്തത്തിലാകട്ടെ. നിങ്ങൾ ശരിക്കും ഒരു മാസം എല്ലാവരും പ്രവർത്തിക്കുകയും കഴിയുന്നത്ര മെമ്പർഷിപ്പ് അധികരിപ്പിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. അല്ലാഹുമ്മ ജൽ ജംഅനാ ഹാദാ ജംഅൻ മർഊമ വതഫറഖനാ മിൻ ബഅദി തഫറഖൻ മഅസൂമ വലാ തജൽ മിന്നാ ലാ ഫിനാ ലാ മനാ ശഖീം വലാ മത്റൂം. اللهم اجعلنا من السعداء المقبولين الصالحين. اللهم بارك لنا فيما نحن فيه بركة تامة كما باركت على نفسك. اللهم افتح أبواب رحمتك. اللهم افتح فتحا قريبا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك التواب الرحيم. آمين بجاه شفيع المذنبين برحمتك.
മതി മറക്കാം കനവിലെത്തു ഹബീബി, ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ, ആ സ്നേഹത്താലടുക്കാം ഞാൻ, മോഹത്താലെ പാടാം ഞാൻ. കനവിൽ ഒന്ന് വന്ന് പുണരൂ, കാത്തിരിക്കാം ഞാനും ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി, കാത്തിരിക്കാം എന്റെ ഹബീബി, കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല. നമ്മുടെ ഫാമിലി മുലാഖത്തിലേക്ക് ഇൻഷാ അല്ലാഹ് എൻ്റെ മകനും നമ്മുടെ മർക്കസിൻ്റെ വർക്കിംഗ് പ്രസിഡൻറ്റുമായ സെയ്ദ് അഹമ്മദ് മുഖ്താർ അങ്ങോട്ട് തങ്ങൾ വരികയാണ്. അതുപോലെ സൈനുദ്ദീൻ ഹാജി, ബറു ഹാജി എല്ലാം ഒന്നിച്ചുണ്ടാകും. ഇസ്മായിൽ സാഫി ഹാജി ഉണ്ടാവും. അപ്പോൾ അവിടെ ഇന്ന് മുതൽ തുടങ്ങുക ഇൻഷാ അല്ലാഹ്. ഒക്ടോബർ 1 നമ്മുടെ 3 നമ്മളെ പ്രവർത്തനം, 13 നമ്മുടെ പ്രവർത്തനം നല്ല നിലക്ക് നീങ്ങണം. ആ ഫാമിലി മുളക്കത്തൊക്കെ വിജയിപ്പിക്കുക. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് എനിക്ക് സൗദി കമ്മിറ്റിക്കാരോട് പറയാനുള്ളത്, മുഖ്താർ തങ്ങൾ വന്നാൽ ആ യാത്ര എല്ലാ യൂണിറ്റിലും ഓരോ ഫംഗ്ഷൻ നടത്തി എല്ലാവർക്കും സന്ദർശിക്കുന്ന അവസ്ഥ. എനിക്കത്ര ആഫിയത്തില്ല, ഉള്ള കാലത്ത് ഞാൻ വരും. നിങ്ങൾ ദുആ ചെയ്യുക. അല്ലെങ്കിൽ ഉംറയ്ക്ക് വന്നാൽ ഇപ്പോൾ 3 മാസമോ 4 മാസമോ നിൽക്കുക, എവിടെയും പോകാമെന്നുണ്ട്. എന്നാൽ പിന്നെ ഉംറയ്ക്ക് വന്നാലും വരും ഇൻഷാ അല്ലാഹ്. ജനുദ്ദാജി ഉണ്ട്, ബറുവ വരുന്ന്, ഷാഫി ഇസ്മായിൽ സാഫി ഉണ്ട്. നല്ല റാഹത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാം. അതുപോലെ ഇതിൻ്റെ സമാപനം ഒക്ടോബർ 13 നമ്മുടെ സ്ഥാപനമായ മർക്കസിൽ വെച്ച് നടക്കുന്നതാണ്. നല്ലൊരു വിജയം നമുക്ക് ആ സമ്മേളനം വിജയിപ്പിക്കണം. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ഹബീബി കണ്ടതില്ല ഒരു നാളും, കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ದಕ್ಷಿಣ ಕರ್ನಾಟಕ ಸುನ್ನಿ ಸೆಂಟರ್ ಇದರ ಸಂಸ್ಥಾಪನಾ ದಿನಾಚರಣೆ ചെന്നിട്ട് ആചരണയുടെ ബഗ്ഗിൽ ഞങ്ങൾ കേന്ദ്ര സമിതിയുടെ അധീനത്തിൽ ഇബ്രാഹിം ഹാജി കണ്ണങ്കാർ ഇയാളുടെ നേതൃത്വത്തിൽ ഒരു സ്വാഗത സമിതി രചനയായി. അതേപോലെ ಅದರ ಅಧೀನത്തിൽ ഒരു തിങ്കാലത്തോ ಸೆಪ್ಟೆಂಬರ್ 13 ಅಕ್ಟೋಬರ್ 13 ഒരു തിങ്കാലത്തോ 13 ಅಂಶ ಕಾರ್ಯಕ್ರಮ ನಡೆತಿಟ್ಟು ಅಕ್ಟೋಬರ್ 13 ಮರ್ಕಜಿಲ್ ಅದರ ಸಮಾರಂಭ ಹಾಕೋಗು ಇನ್ಶಾಲ್ಲ ತೀರ್ಮಾನಿಸು. ಆ ಒಂದು ಭಾಗത്തിലായിട്ട് ഇക്കിരിണ്ട് ഞങ്ങൾ കൂടെ കൂടിയോ. ഇൻഷാല്ല ഈ ಕಾರ್ಯಕ್ರಮത്തോ ಚಾಲನೆಗೆ ದುವಾത്തോಡು കൂടി ഞങ്ങൾ ಚಾಲನೆ ಹಾಕೋಗು ബഹുമാനപ്പെട്ട തങ്ങളുടെ ആഹ്വാനാക്കേണ്ട. إلى حضرة نبينا وشفينا وسيدنا مصطفى محمد صلى الله عليه وسلم وأهل الخير كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل اعوذ برب الفلق من شر ما خلق من شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله. الحمد لله الحمد لله الحمد لله رب العالمين
حمدا يوافي نعمه ويكافي مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت، فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. صلى الله على سيدنا محمد وعلى آله وصحابه حق قدره مقداره العظيم. اللهم وصل وبلغ مثل ثواب ما قرأناه ما صليناه وما سلمناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة أولا منا إلى حضرة الروح ونبينا وشفينا وسيدنا ومرشدنا ومنجينا وهادينا وقرة عيننا مصطفى محمد صلى الله عليه وسلم، ثم إلى أرواح آبائه وأزواجه وذرياته وأهل بيته كلهم أجمعين. اللهم إلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والصدقاء والصديقين والصالحين. اللهم إلى حضرات ساداتنا البدريين واللحديين وصاهر الصحابة والقرابة كلهم أجمعين. اللهم إلى حضرات من ماتوا منا من آبائنا وأمهاتنا وأخواننا وأخواتنا وأخوالنا وخالاتنا وعمامنا وعماتنا وجدادنا وجداتنا وأزواجنا وسائر أقاربنا خاصة، وإلى حضرات أموات المسلمين مع القرى عامة، إنك على كل شيء قدير. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأحوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم أن تغفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام، وأن تدفع عنا وعن أهل بلدنا وبيتنا ثم الناقي والداء القام والوباء القاتل، إنك مجيب سامع، وأن تصرف عنا الداؤون والبلاء وتعصمنا من إنزال كحلك والوباء، تجبنا بنورك من شر عدونا وشر الملعون ومن شر الوباء والطاعون. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من فظع الأكبر وتنجينا عن دار البوار وتسكن الفردوس من دار القرار بحق سيدنا محمد وآله الأبرار. اللهم بارك لنا في كل أمورنا بركة تامة كما باركت على عبادك الصالحين. اللهم اجعلنا من التوابين وجعلنا من المتطهرين وجعلنا من عبادك الصالحين وجعلنا من عبادك الصالحين. اللهم يسر لنا أمورنا كلها مع الراحة لقلوبنا وأبداننا وسلامة والعافية في ديننا ودنيانا وأخرانا. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله. ഞങ്ങൾ ഈ മജ്ലിസിനെ ധന്യാക്കിയോ ബഹുമാന്യ അഹമ്മദ് മുഖ്താർ തങ്ങൾക്ക് ಧನ್ಯವಾದ. അതേപോലെ ഈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದಾಲ್ಮಾರು ಸ್ವಾಗತ ಕೊಗ್ಬೇನಾಯ್ತು ഞങ്ങളോ ഇസ്മായിൽ ഷാഫി ആചാർ എന്നാണ് വേദിക്ക് വിളിച്ചോണ്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ടൈം വേസ്റ്റ് ആക്കാതെ എൻ്റെ ദൗത്യത്തിൽ ഞാൻ ഡയറക്റ്റ് കിടക്കുന്നത്. ഇന്നത്തെ ഞങ്ങളെ സഭ്യനെ ഉദ്ഘാടനം ചെയ്ത ഞങ്ങളെ എല്ലാ ഞങ്ങളെ മുഖ്താർ തങ്ങൾ കുമ്പോളും അയാളെയും ഈ ഞങ്ങളെ ഈ പ്രോഗ്രാമിന് ഹാർദികമായി DKSC ദക്ഷിണ കർണാടക
ദക്ഷിണ കർണാടക ജില്ലാ സമിതിയുടെ പരമായിട്ടും ഞങ്ങളുടെ ഈ ഫൗണ്ടേഷൻ ഡേൻ്റെ പരമായിട്ടും ഞാൻ സ്വാഗതമാക്കുന്നത്. അതേകൂടെ അതിൻ്റെ കൂടെ ഞങ്ങളുടെ യൂണിയൻ്റെ പ്രസിഡൻറ്റുമായ ചെയർമാൻ ഹബീബ് തങ്ങളെയും ഞാനിവിടേക്ക് സ്വാഗതമായിക്കൊള്ളുന്നത്. എൻ്റെ മർക്കസിൻ്റെ ഞങ്ങളുടെ ജനറൽ മാനേജറായ മുസ്തഫ സഹദിയാളെയും അതേമാതിരി മർക്കസിൻ്റെ ഇൻചാർജ് എടുത്തുകൊണ്ടുള്ള ഞങ്ങളെ ഇസ്മായിൽ കീന്യ, ഉമർ ആജാർ, സൈനുദ്ദീൻ, ഞങ്ങളുടെ ഡിസ്ട്രിക്ട് കമ്മിറ്റിൻ്റെ കാര്യാധ്യക്ഷ ഹുസൈൻ ഹാജിനെയും EK അയാളെയും അതേമാതിരി ഇയാളുണ്ട് ഞങ്ങളെ അവരെയും ഞങ്ങളെ മറ്റേ അൻവർ ഹുസൈൻ, പിന്നെ ഉമറാജി, മൻസൂറു, അങ്ങനെ എല്ലാം കുറേ പേരുണ്ട്. എല്ലാം എനിക്ക് എല്ലാവരുടെ പേര് കറക്റ്റായിട്ട് പറയുന്നില്ല, പൈസയല്ല, എല്ലാം മറന്നുപോയില്ല. അതേപോലെ മൊയ്തീനാജി ഉണ്ട്, ആശ്രഫ് വെളുപ്പുണ്ട്, അങ്ങനെ ഞങ്ങളെ കൊഞ്ചാറ് അയാളുണ്ട്. എല്ലാവരെയും ഞാനിവിടെ സ്വാഗതമാക്കുന്നത്. അതിൻ്റെ കൂടെ ഞങ്ങളെ ഉപ്പിനങ്ങാടി യൂണിറ്റിന്റെ പ്രസിഡന്റ് ഉണ്ട് MMB, അയാളെ ഞാൻ സ്വാഗതമാക്കുന്നത്. എല്ലാത്തിനും മേത്തെ ഞങ്ങളെ എല്ലാ അത്ഭുതങ്ങളെ ഞാൻ സ്വാഗതമാക്കുന്ന അയാളില്ല ഇവിടെ എന്നെങ്കിലും അയാളെ സ്വാഗതമാക്കട്ടെ. ഞങ്ങൾ കടമ അത് ಮೂಲಕ ഞാൻ ಸ್ವಾಗತ ಪಡಿಸಿರ್ಪಿക്കുന്ന. ವಲೈಕುಂ ಸಲಾಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಚಿಕ್ಕದಾಗಿ ಚೊಕ್ಕದಾಗಿ ಎಲ್ಲರನ್ನು ಸ್ವಾಗತಿಸಿದ ಇಸ್ಮಾಯಿಲ್ ಶಾಫಿ ಅವರಿಗೂ ಕೂಡ ಹಾರ್ದಿಕ ಸ್ವಾಗತ. ഇന്ന് ಕಾರ್ಯಕ್ರಮದ ഞങ്ങൾ ടൈം ചുമ മീരിയതുകൊണ്ട് ഉദ്ഘാടന ആക്കുകയാനായിട്ട് ഞങ്ങളോ ಗೈಡೆನ್ಸ್ ಬ್ಯೂರೋದ ಅಧ್ಯಕ್ಷ ಆയിട്ടുള്ള ಬಹುಮಾನ್ಯ ಸೈಯದ್ ಹಬೀಬುಲ್ಲ ತಂಗಳನ್ನ ನಾನು ವೇದಿಕೆ ವಿಳಿಸಿದ್ರು. ದಕ್ಷಿಣ ಕರ್ನಾಟಕ ಸುನ್ನಿ ಸೆಂಟರ್ ಇದರ ಜಿಲ್ಲಾ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷರಾದ ಸೈಯದ್ ಅಹಮದ್ ಮುಖ್ತಾರ್ ತಂಗಳ್ ಅವರುಗಳೇ ಹಾಗೂ ನಮ್ಮ ಸಂಸ್ಥೆಯ ಮ್ಯಾನೇಜರ್ ಆಗಿರುವಂತಹ ಸಾದಿ ಉಸ್ತಾದ್ ಅವರುಗಳೇ ಹಾಗೂ ಈ ಕಾರ್ಯಕ್ರಮದ ರೂವಾರಿಗಳಾದ ಸುನ್ನಿ ಕರ್ನಾಟಕದ ಅಭಿಮಾನ ಸದಸ್ಯರುಗಳಾದ ಎಲ್ಲ ಈ ಸಮಿತಿಯ ಎಲ್ಲ ಪದಾಧಿಕಾರಿಗಳೇ, ನಮ್ಮ ಸಂಸ್ಥೆಯು 22ನೇ ವರ್ಷವನ್ನು ದಾಟುತ್ತಿರುವ ಈ ಸುಸಂದರ್ಭದಲ್ಲಿ 13 ಅಂಶಗಳ ಕಾರ್ಯಕ್ರಮವನ್ನು ಹಮ್ಮಿಕೊಂಡು ಈ ಒಂದು DKSC ಸಂಸ್ಥಾಪನಾ ದಿನವನ್ನು ನಾವು ಬಹಳ ವೈಶಿಷ್ಟ್ಯಪೂರ್ಣವಾಗಿ ಆಚರಿಸ್ತಾ ಇದ್ದೇವೆ. ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದ ಮುನ್ನುಡಿಯಾಗಿ ಕಾರ್ಯಾಚರಣೆಗಳ ರೂಪುರೇಷೆಗಳನ್ನು ಸಿದ್ಧಪಡಿಸುವ ಸಲುವಾಗಿ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಾವು ಭಾಗವಹಿಸಿದ್ದೇವೆ. ಸುನ್ನಿ ಕರ್ನಾಟಕದ ಅಭಿಮಾನವಾಗಿ ಮುನ್ನಡೆಯುತ್ತಿರುವ ಈ ಒಂದು ಸಂಸ್ಥೆ ಇಂದು ಕರ್ನಾಟಕದಾದ್ಯಂತ ಶೈಕ್ಷಣಿಕ ಪ್ರಗತಿಯನ್ನ, ಶೈಕ್ಷಣಿಕ ಚಳವಳಿಯನ್ನ ನಡೆಸ್ತಾ ಇದೆ. ನಮಗೆ ಬಹಳ ಅಭಿಮಾನಕರವಾದ ಅಂಶ. ಧಾರ್ಮಿಕ ಹಾಗೂ ಭೌತಿಕ ಶಿಕ್ಷಣದ ಸಮನ್ವಯದ ರೂಪದಲ್ಲಿ ಎರಡೂ ಶಿಕ್ಷಣವನ್ನು ನೀಡಿ ಇಹಪರ ಜೀವನದ ಪ್ರಗತಿ ಹಾಗೂ ಅಭಿವೃದ್ಧಿ ಹಾಗೂ ಕಾಯಕಲ್ಪಕ್ಕಾಗಿ ನಾವು ಶೈಕ್ಷಣಿಕ ಅಭಿಯಾನದೊಂದಿಗೆ ನಮ್ಮ ಸಂಸ್ಥೆಯನ್ನು ಮುನ್ನಡೆಸುತ್ತಿದ್ದು ಬಹಳ ಅಭಿಮಾನಕರ ಅಂಶ. ಈ ಒಂದು ಸಂಸ್ಥೆಯ ಬಹಳ ಮುಖ್ಯ ನೇತೃತ್ವ ವಹಿಸುತ್ತಿರುವ, ಇದರ ಚುಕ್ಕಾಣಿ ಹಿಡಿದು ಮುನ್ನಡೆಸುತ್ತಿರುವ ನಮ್ಮೆಲ್ಲರ ಆತ್ಮೀಯ ನೇತೃತ್ವ ಕೊಂಬೋಳ್ ಸಾದಾತ್ಗಳ ಕಣ್ಮಣಿ ನೇತಾರ ಸೈಯದ್ KS ಆಟೋಕಾಯ ತಂಗಳ್ ಅವರಿಗೆ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ತನ್ನ ಅಭಿಮಾನವನ್ನು, ಹೆಮ್ಮೆಯನ್ನು ಉಲ್ಲೇಖಿಸ್ತಾ ಇದ್ದೇನೆ. ಅವರಿಗೆ ಅಲ್ಲಾಹು ಸುಬ್ಹಾನಹು ವ ತಆಲಾ ದೀರ್ಘಾಯುಸ್ಸು, ಆರೋಗ್ಯ ಪ್ರದಾನ ಮಾಡಲಿ ಎಂದು ಈ ಸಂದರ್ಭದಲ್ಲಿ ದುಆ ಮಾಡ್ತಾ ಇದ್ದೇನೆ. ನಿಮ್ಮೆಲ್ಲರ ಹುಮ್ಮಸ್ಸು, ಉತ್ಸಾಹ ಕಾಣುವಾಗ ನನಗೆ ಬಹಳ ಒಂದು ಸಂತೋಷ ಆಗುತ್ತದೆ. ಇದರಲ್ಲಿ ಇರುವರೆಲ್ಲರೂ ಸಂಪನ್ನ ವ್ಯಕ್ತಿಗಳು ಅಂತ ನಾನು ಭಾವಿಸಿದ್ದೇನೆ. ಆದರೂ ಕೂಡ ಅವರ ಬಿರುಸಿನ ಚಟುವಟಿಕೆ ಹಾಗೂ ಕಾರ್ಯಕ್ರಮಗಳ ನಡುವೆ ಅದನ್ನೆಲ್ಲ ಬದಿಗೊತ್ತಿ ಇಸ್ಲಾಮಿನ ಸುಂದರ ಮುಖವಾದ ಅಹ್ಲುಸ್ ಸುನ್ನತ್ ಜಮಾಅತ್ನ ಆಶಯ ಆದರ್ಶದ ಏಳಿಗೆಗಾಗಿ ಹಾಗೂ ನಮ್ಮ ಸಮಾಜದ ಸರ್ವತೋಮುಖ ಪ್ರಗತಿಗಾಗಿ
ನಮ್ಮಿಂದಾಗುವ ಒಂದು ಸಹಾಯ ನೀಡುವ ಉದ್ದೇಶದಿಂದ ಈ ಒಂದು ದಕ್ಷಿಣ ಕರ್ನಾಟಕ ಸುನ್ನಿ ಸೆಂಟರ್ನಲ್ಲಿ ಸದಸ್ಯರಾಗುವ ಮೂಲಕ ಹಾಗೂ ಅಭಿಮಾನಿಗಳಾಗುವ ಮೂಲಕ ಹಾಗೂ ಅನುಯಾಯಿಗಳಾಗುವ ಮೂಲಕ ಹಾಗೂ ಅನುಭಾವಿಗಳಾಗುವ ಮೂಲಕ ಪ್ರವರ್ತಕರಾಗುವ ಮೂಲಕ ಕಾರ್ಯಕರ್ತರಾಗುವ ಮೂಲಕ ಈ ಒಂದು ನಿಟ್ಟಿನಲ್ಲಿ ನಿಮ್ಮೆಲ್ಲರ ಹುಮ್ಮಸ್ಸು, ನಿಮ್ಮೆಲ್ಲರ ಅಭಿಮಾನ, ನಿಮ್ಮೆಲ್ಲರ ಕಾರ್ಯಚಟುವಟಿಕೆ ಬಹಳ ಸುಂದರವಾಗಿ, ಸುಸೂತ್ರವಾಗಿ, ಬಹಳ ಅಭಿಮಾನಪೂರ್ವಕವಾಗಿ ನಡೆಯುತ್ತಿದೆ ಎಂಬುದು ಬಹಳ ಹೆಮ್ಮೆಯ ಸಂಗತಿ. ಆದ್ದರಿಂದ ಈ ಒಂದು 13 ಅಂಶಗಳ ಕಾರ್ಯಕ್ರಮದ ರೂಪುರೇಷೆಗಳನ್ನು ಸಿದ್ಧಪಡಿಸುವಂತಹ ಈ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ ನಿಮಗೆಲ್ಲರಿಗೂ ಶುಭಾಶಂಸೆ ಹಾಗೂ ಹಾರೈಕೆಗಳನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಹಾರೈಸ್ತಾ ಇದ್ದೇನೆ. ಇದರ ಅಧೀನದಲ್ಲಿ ಕಾರ್ಯಪ್ರವರ್ತನೆ ಮಾಡುತ್ತಿರುವ ಸುನ್ನಿ ಗೈಡೆನ್ಸ್ ಬ್ಯೂರೋ, ಕರ್ನಾಟಕದಲ್ಲಿ ಯಾವುದೇ ಸುನ್ನಿ ಸಂಸ್ಥೆ ಮಾಡದಂತಹ ಪವಿತ್ರ ಕುರ್ಆನಿನ 30 ಕಾಂಡಗಳ ವ್ಯಾಖ್ಯಾನ ಸುನ್ನತ್ ಜಮಾತ್, ಅಹ್ಲು ಸುನ್ನತ್ ಜಮಾತ್ನ ಅಡಿಸ್ಥಾನದಲ್ಲಿ ತಳಹದಿಯಲ್ಲಿ ಮಾಡುವಂತಹ ಒಂದು ಬಹುದೊಡ್ಡ ಕಾರ್ಯಯೋಜನೆಯನ್ನ ಮುಂದಿಟ್ಟಿರುವುದು ಬಹಳ ನಮಗೆ ಅಭಿಮಾನಕರವಾದ ಸಂಗತಿಯಾಗಿದೆ. ಆದ್ದರಿಂದ 3 ಜುಜುಗಳು ಈಗಾಗಲೇ ಅದು ಪ್ರಕಟವಾಗಿವೆ. ಇನ್ನೂ ಬಾಕಿ ಇರುವ ಜುಜುಗಳು ಆದಷ್ಟು ಬೇಗ ನಮಗೆ ತಿಂಗಳಿಗೆ 3 ತಿಂಗಳಿಗೆ 1 ಜುಜು ಬಂದರೆ ಕೂಡ 5 ವರ್ಷ ತಗೊಳ್ಳುತ್ತದೆ. ಆದ್ದರಿಂದ ಬಹಳ ಜರೂರಾಗಿ ತ್ವರಿತವಾಗಿ ಒಂದು ಕಾರ್ಯಕ್ರಮ ಕೂಡ ಈ ಒಂದು ನಮ್ಮ 13 ಅಂಶಗಳ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಈ ಒಂದು ಅಂಶಗಳು ಕೂಡ ಜರೂರಾಗಿ ನೀವೆಲ್ಲರೂ ಅದರಲ್ಲಿ ದಾಖಲಿಸಬೇಕು ಅಂತ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಸಲಹೆ ಕೊಡ್ತಾ ಇದ್ದೇನೆ. ಅಲ್ಲಾಹು ಸುಬ್ಹಾನಹು ವ ತಆಲಾ ಇದರಲ್ಲಿ ಕಾರ್ಯ ಮಾಡುತ್ತಿರುವ ಎಲ್ಲರಿಗೂ ಸರ್ವತೋಮುಖ ಅಭಿವೃದ್ಧಿ, ಆಯುರಾರೋಗ್ಯ ಹಾಗೂ ವ್ಯಾಪಾರ ವಹಿವಾಟುಗಳಲ್ಲಿನ ಸಮೃದ್ಧಿ, ಬರ್ಕತ್ತುಗಳನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಸರ್ವಶಕ್ತನಾದ ಅಲ್ಲಾಹನಲ್ಲಿ ಬೇಡುತ್ತಾ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟನೆ ಮಾಡಿರುವುದಾಗಿ ಘೋಷಿಸುತ್ತೇನೆ. ವಾಖಿರು ದಅವಾನಾ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಬಿಸ್ಮಿಲ್ಲಾಹಿರ್ ರಹ್ಮಾನಿರ್ ರಹೀಮ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಮಾನವನಾಗಿ ಹುಟ್ಟಿದ ಮೇಲೆ ಜೀವನದಲ್ಲಿ ಏನಾದರೂ ಒಂದು ಮಾಡಬೇಕು. ಅದರಲ್ಲೂ ಅಹ್ಲು ಸುನ್ನತಿ ವಲ್ ಜಮಾತಿನ ಅಡಿಪಾಯದೊಂದಿಗೆ ಈ ಒಂದು ಸುಂದರ ದಕ್ಷಿಣ ಕರ್ನಾಟಕ ಸುನ್ನಿ ಸೆಂಟರ್ ಎನ್ನುವಂತಹ ಸಂಘಟನೆ ರೂಪಿಸಿ ಅದರಲ್ಲಿ ಕಾರ್ಯಾಚರಿಸುತ್ತಿರುವಂತಹ ನೀವೆಲ್ಲರೂ ಭಾಗ್ಯವಂತರು ಅಂತ ನಮ್ಮೆಲ್ಲರನ್ನು ಆಶೀರ್ವದಿಸಿದ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟಿಸಿದ ಸೈಯದ್ ಹಬೀಬುಲ್ಲಾ ತಂಗಡ್ರವರಿಗೆ ಹಾರ್ದಿಕ ಅಭಿನಂದನೆಗಳು. ಇನ್ನು ಕಾರ್ಯಕ್ರಮದ ಮುಖ್ಯವಾಗಿ ಇವತ್ತು ನಾವು ಹಮ್ಮಿಕೊಂಡಂತಹ ಈ ಕಾರ್ಯಕ್ರಮ ನಮ್ಮ ಸೆಪ್ಟೆಂಬರ್ 13ರಿಂದ ಅಕ್ಟೋಬರ್ 13ರವರೆಗಿನ 13 ಅಂಶ ಕಾರ್ಯಕ್ರಮಗಳು, ಅದೇ ರೀತಿ ಅಕ್ಟೋಬರ್ 13ರಂದು ಮರ್ಕಜಿನಲ್ಲಿ ನಡೆಯುವಂತಹ ವಿಚಾರಗಳು, ಅದೇ ರೀತಿ QR ಕೋಡ್ ಉದ್ಘಾಟನೆ, ಸದಸ್ಯತ್ವತನ ಅಭಿಯಾನಕ್ಕೆ ಚಾಲನೆ, ಅದೇ ರೀತಿ ನಮ್ಮ ದಕ್ಷಿಣ ಕರ್ನಾಟಕ ಜಿಲ್ಲಾ ಸಮಿತಿ ಹಾಗೂ ಮರ್ಕಜ್ ತಾಲೀಮುಲ್ ಇಹ್ಸಾನ್ ಹಾಗೂ ಗೈಡೆನ್ಸ್ ಬ್ಯೂರೋ ಈ 3 ಸಮಿತಿಗಳನ್ನೊಳಗೊಂಡ ಒಂದು ಉಪ ಸಮಿತಿಯನ್ನು ಕೂಡ ಇವತ್ತು ರಚಿಸಲಿಕ್ಕಿದೆ. ಈ ಒಂದು ಸಮಿತಿಗಳಲ್ಲಿ ಅತಿ ಹೆಚ್ಚಿನ ಜಿಲ್ಲಾ ಸಮಿತಿ ಅಧೀನದಲ್ಲಿ ನಡೆಯುವಂತಹ ಸದಸ್ಯತ್ವ ಅಭಿಯಾನದಲ್ಲಿ ಎಲ್ಲ 9 ಘಟಕಗಳನ್ನು ಒಳಗೊಂಡು ಈ ಘಟಕಗಳಲ್ಲಿ ಅತಿ ಹೆಚ್ಚು ಸದಸ್ಯರನ್ನ ಯಾರು ಮಾಡ್ತಾರೋ ಅವರಿಗೆ ಗೋಲ್ಡ್ ಕಾಯಿನ್ ಒಂದು ಕೇಂದ್ರ ಸಮಿತಿಯ ಸ್ವಾಗತ ಸಮಿತಿಯ ವತಿಯಿಂದ ಪ್ರೈಸ್ ಆಗಿಟ್ಟಿದ್ದಾರೆ. ಅದಕ್ಕೂ ಕೂಡ ಚಾಲನೆ ಕೊಡ್ಲಿಕ್ಕಿದೆ. ಈ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ ಎಲ್ಲ ಘಟಕದವರು ಕೂಡ ನಮ್ಮೊಂದಿಗೆ ಅತಿ ಹೆಚ್ಚಿನ ಸಹಕಾರವನ್ನು ನೀಡಬೇಕಾಗಿದ್ದು ಅತಿ ಅವಶ್ಯಕ. ಈ ನಿಟ್ಟಿನಲ್ಲಿ ನಾವು ನಮ್ಮ ಕಾರ್ಯಕ್ರಮದ ಮುಂದಿನ ಭಾಗ ಇವತ್ತಿನ ಪ್ರಾಮುಖ್ಯವಾದಂತಹ ಒಂದು ಭಾಗವಾಗಿದೆ. ಅದೇ ಎಲ್ಲ ಈ ಕಾರ್ಯಕ್ರಮಗಳಿಗೆ ಅಧಿಕೃತವಾದಂತಹ ಚಾಲನೆ ನೀಡುವಂತಹದ್ದು.
ಅಂತಾರೆ. ಇದರ ಒಂದು ಧ್ವಜವನ್ನ ಹಿಡಿದುಕೊಂಡು ತಂಗಳರವರ ಹಾಗೂ ಅತಿಥಿಗಳ ಅಧೀನದಲ್ಲಿ, ಅದೇ ರೀತಿ ಮರ್ಕಜ್ ಸಮಿತಿಯ ಉಪಾಧ್ಯಕ್ಷರಾದಂತಹ ಇಸ್ಮಾಯಿಲ್ ಹಾಜಿ ಕಿನ್ಯಾ ಹಾಗೂ ನಮ್ಮ ಹಿರಿಯ ಸದಸ್ಯರಾದಂತಹ ಉಮರ್ ಹಾಜಿ ಮುಕ್ವೆ, ದಕ್ಷಿಣ ಕರ್ನಾಟಕ ಸುನ್ನಿ ಸೆಂಟರ್ ಜಿಲ್ಲಾ ಸಮಿತಿಯ ಕಾರ್ಯಾಧ್ಯಕ್ಷರು ಹುಸೇನ್ ಹಾಜಿ ಕಿನ್ಯಾ, ಅದೇ ರೀತಿ ನಮ್ಮ ಎಜುಕೇಶನ್ ಬೋರ್ಡ್ನ ಅನ್ವರ್ ಹುಸೇನ್ ಗೂಡಿನ ಬಳಿ ಹಾಗೂ ನಮ್ಮ ಘಟಕ ಉಪ್ಪಿನಂಗಡಿ ಘಟಕದ ಅಧ್ಯಕ್ಷರು ಹಾಗೂ ಕೇಂದ್ರ ಸಮಿತಿಯ ಸದಸ್ಯರು ಹಾಗೂ ಈ ಒಂದು ಸ್ವಾಗತ ಸಮಿತಿಯ ರೂವಾರಿ ತಂಡದಲ್ಲಿರುವಂತಹ ಮುಖ್ಯಸ್ಥರು ಆದ ಫಾರೂಕ್ ಹಾಜಿ ಕರ್ನಿರೆ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಎಲ್ಲ ಉಳಿದ ಸದಸ್ಯರು ಕೂಡ ನಿಂತುಕೊಂಡು ನಮ್ಮ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಅಧಿಕೃತವಾದ ಚಾಲನೆಯನ್ನ ನೀಡೋಣ. ಬಿಸ್ಮಿಲ್ಲಾಹಿ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹು ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ವಲಿಲ್ಲಾಹಿಲ್ ಹಮ್ದ್. ಅದೇ ರೀತಿ ಇನ್ನೊಂದು ಕಾರ್ಯಕ್ರಮ 13 ಅಂಶ ಕಾರ್ಯಕ್ರಮಗಳಿಗೆ ಚಾಲನೆ, ಅದು ಕೂಡ ನಮ್ಮ ತಂಗಳರವರ ದಿವ್ಯ ಹಸ್ತದಿಂದ ಜನರಲ್ ಮ್ಯಾನೇಜರ್, ಅದೇ ರೀತಿ ನಮ್ಮ ಎಜುಕೇಶನ್ ಸಮಿತಿಯ ಅನ್ವರ್ ಹುಸೇನ್ ಗುಡಿನ ಬಳಿ ಎಲ್ಲರೂ ಬನ್ನಿ. ಇಲ್ಹಮ್ದ್ ಜಜಾಕಲ್ಲಾಹ್ ಖೈರ್. ಪರಮೋನ್ನತ ನಾಯಕರು ಆದ KS ಆಟಕೋಯ ತಂಗಳರವರ ಸುಪುತ್ರರು ಆದಂತಹ ಸಯ್ಯದ್ ಅಹಮದ್ ಮುಖ್ತಾರ್ ತಂಗಳರವರೇ, ಗೈಡೆನ್ಸ್ ಬ್ಯೂರೋದ ಚೇರ್ಮನ್ ಆದಂತಹ ಹಬೀಬುಲ್ಲಾ ತಂಗಳರವರೇ, ವೇದಿಕೆಯಲ್ಲಿರುವ ಎಲ್ಲ ಗಣವೆತ್ತ DKC ಮರ್ಕಜ್ ಗೈಡೆನ್ಸ್ ಬ್ಯೂರೋ ಜಿಲ್ಲಾ ಸಮಿತಿ ಇದರ ನೇತಾರರೇ, ವಿಶ್ರಮವಿಲ್ಲದ ಒಂದು ಯುವ ನಾಯಕರಂತೆ ಹೋರಾಟಕ್ಕಿಳಿದ ದಕ್ಷಿಣ ಕರ್ನಾಟಕ ಸುನ್ನಿ ಸೆಂಟರ್ನ ನಾಯಕರ ಆವೇಶ ಭರಿತವಾದಂತಹ ಕೆಲವೊಂದು ಕಾರ್ಯಕ್ರಮಗಳು ನೋಡುವಾಗ ಸಂತೋಷದಿಂದ ಸ್ವೀಕರಿಸದೇ ಇರಲು ನಮ್ಮಿಂದ ಸಾಧ್ಯವಿಲ್ಲ. ನನ್ನ ಪ್ರೀತಿಯ ನಾಯಕರುಗಳೇ, ಇದೆಲ್ಲ ಅಂತಾರಾಷ್ಟ್ರೀಯ ಅಥವಾ ರಾಷ್ಟ್ರೀಯ ಅಥವಾ ರಾಜ್ಯ ಮಟ್ಟದಲ್ಲಿರುವಂತಹ ಕೆಲವೊಂದು ಯುವ ಪೀಳಿಗೆಗಳು ಅಥವಾ SSF, SKSSF ಇನ್ನಿತರ ಸುನ್ನಿ ಸಂಘಟನೆಗಳು, ಕೆಲವೊಂದು ವಿದ್ಯಾರ್ಥಿ ವ್ಯಕ್ತಿಗಳು ಮಾಡುವಂತಹ ಕಾರ್ಯಕ್ರಮವಾಗಿದ್ದರೂ ಕೂಡ DKCಯಲ್ಲಿ ಹಲವಾರು ವರ್ಷಗಳ ಸೇವೆ ಮಾಡಿ ಇದೀಗ ಇಳಿ ವಯಸ್ಸಿಗೆ ತಲುಪಿದ್ದರೂ ಕೂಡ ಆ ಸಣ್ಣ ವಿದ್ಯಾರ್ಥಿಗಳ ಅಥವಾ ಯುವಕರ ಆವೇಶ, ಆ ಶ್ರಮ ನಿಮ್ಮ ಮನಸ್ಸಿನಲ್ಲಿ ಅಲ್ಲಾಹನು ನೀಡಿದ್ದಾನೆ ನೀಡಿದ್ದಾನೆ ಎಂದಾಗಿದ್ದಲ್ಲಿ ಖಂಡಿತ ನಿಮ್ಮ ಪ್ರವರ್ತನದಲ್ಲಿ ನಿಮಗೆ ಇಖ್ಲಾಸ್ ಇದೆ ಎಂಬುದರ ದ್ಯೋತಕವಾಗಿದೆ, ಉದಾಹರಣೆಯಾಗಿದೆ. ಬಹುಶಃ ಇವತ್ತು ಬೆಳ್ಳಂಬೆಳಿಗ್ಗೆ 5 ಗಂಟೆಗೆ ನಮ್ಮ ಉಮರ್ ಹಾಜಿ ಮುಕ್ವೆ ಎಷ್ಟೊಂದು ಇಳಿ ವಯಸ್ಸಿನವರು, ಅವರ ನೇತೃತ್ವದಲ್ಲಿ ಒಂದು ಟೀಮ್ ನಮ್ಮ ನಾಯಕರ ಹತ್ತಿರ ಹೋಗಿ ಒಂದು ಕಾರ್ಯಕ್ರಮದ ಅಧಿಕೃತ ಚಾಲನೆ ಕೊಟ್ಟು ಇದೀಗ ಇಲ್ಲಿಗೆ ಬಂದು ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಹಮ್ಮಿ
ಹಲವಾರು ಉದ್ಘಾಟನಾ ಸಮಾರಂಭಗಳು ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಡೆಯಿತು. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ, ಅಲ್ಲಾಹು ಸ್ವೀಕರಿಸಲಿ, ಕಬೂಲ್ ಮಾಡಲಿ, ಅರ್ಹವಾದ ಪ್ರತಿಫಲ ದುನ್ಯಾಖಿರದಲ್ಲಿ ಅಲ್ಲಾಹನು ನೀಡಲಿ ಎಂದು ನಮಗೆ ದುವಾ ಮಾಡೋಣ. ಬಹುಶಃ ನಿಮ್ಮೆಲ್ಲರ ಈ ಕಾರ್ಯಚಟುವಟಿಕೆಗಳು ನೋಡುವಾಗ ಅದರ ಒಂದು ಖಾದಿಮಾಗಿರುವಂತಹ ನನಗೆ ನೀವು ಹಾಕಿಕೊಟ್ಟಂತ ಈ ಪ್ರಾರಂಭಿಸಿದಂತ ಧ್ಯೇಯಗಳನ್ನು ಪೂರ್ತಿ ಮಾಡುವಂತ ದೊಡ್ಡ ಜವಾಬ್ದಾರಿ ನನ್ನ ಹೆಗಲ ಮೇಲಿದೆ ಎಂಬುದು ಖಂಡಿತವಾಗಿ ನನಗೆ ಇದೆ. ಇನ್ಶಾ ಅಲ್ಲಾ ಅದಕ್ಕಾಗಿ ನಾನು ಶ್ರಮಿಸುತ್ತೇನೆ ಎಂಬ ಭರವಸೆಯನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ನೀಡುತ್ತಾ, ನನ್ನ ಪ್ರೀತಿಯ ನಾಯಕರಲ್ಲಿ ತಂಗಲ್ರವರು ಕೂಡ ಇದ್ದಾರೆ. ಇನ್ಶಾ ಅಲ್ಲಾ ಈ ಕಾರ್ಯಕ್ರಮದ ಒಟ್ಟಿಗೆ ನಮಗೆ ಈ ಸಂಘಟಕರಿಗೆ ಈ ಸಂಘಟನೆಯಲ್ಲಿ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಇಳಿದವರಿಗೆ ನಮ್ಮ ಎಲ್ಲ ಯೂನಿಟ್ಗಳು, ಮರ್ಕಜ್, ಗೈಡೆನ್ಸ್ ಬ್ಯೂರೋ ಎಲ್ಲ ಯೂನಿಟ್ಗಳನ್ನು ಸೇರಿಸಿ ಸಂಘಟಕರಿಗೆ ಒಂದು ಕ್ಲಾಸ್ ಕೂಡ, ತರಬೇತಿ ಕೂಡ ಕೊಟ್ರೆ ಮಾಷಾ ಅಲ್ಲಾ ನಮ್ಮ ಸಂಘಟನೆಯನ್ನು ಯಾವ ರೀತಿಯಲ್ಲಿ ಮುಂದೆ ಕೊಂಡು ಹೋಗ್ಬೋದು ಕೂಡ ಒಂದು ಇಲ್ಮ್ ನಮಗೆ ಸಿಗಬಹುದು. ನನ್ನೊಂದು ಕಳಕಳಿಯ ಅಭ್ಯರ್ಥನೆ, ಮರ್ಕಜಿನಲ್ಲಿ ಸೇರುವಂತಹ ആ സന്ദർഭം നല്ല ഒരു കാര്യക്രമമായിട്ട് തീരും. ഇൻഷാ അല്ലാഹ് ഏത് നിലക്ക് പ്രവർത്തനം ഉണ്ടാക്കണം, ഞങ്ങളെ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളെ ഖൽബിന്റെ ഒക്കെ എങ്ങനെ വേണോ, ഞങ്ങൾ ഏത് നിലക്കിൽ പ്രവർത്തിക്കാം എന്നുള്ള ഒരു സബ്ജക്റ്റ് അതിൽ ഉൾക്കൊള്ളിക്കാം. കൂട്ടത്തിൽ അവിടെയുള്ള സ്റ്റാഫുകളുള്ള ആ സ്റ്റാഫിനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് മാറ്റണം. അവർക്കും ഇതിന്റെ ഇഖ്ലാസ് തട്ടണം. ഈ വയസ്സന്മാരായ ഇത്ര വാർദ്ധക്യത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, എന്റെ ബാപ്പക്ക് സുഖയില്ല, ഞാൻ നോക്കാൻ പോയിട്ടുണ്ട്, വളരെ സീരിയസ് ആണ്. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. എത്ര കണ്ട് വേദന അനുഭവിക്കുന്നു എന്ന് പറയാൻ പറ്റൂല. കാള് നീട്ടി വെക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കയ്യുന്നില്ല. അള്ളാഹുവേ നീ ആഫിയത്ത് കൊടുക്ക റഹ്മാനെ, വേദനകൾക്ക് നീ ശിഫ നൽകണം അല്ലാഹ്. ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ ഇതിന് പ്രവർത്തിക്കുമ്പോൾ അവിടെ എന്നെ പോലെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന് ഇത് എന്താണ് DKC, സ്റ്റാഫിന്റെ പ്രവർത്തനം എങ്ങനെ വേണം, സ്റ്റാഫ് എങ്ങനെ വർക്ക് ചെയ്യണം, കേവലം അവർക്ക് ഏൽപ്പിക്കപ്പെട്ട ഡ്യൂട്ടി മാത്രം ചെയ്താൽ മതിയോ എന്നതിനെ കുറിച്ച് അവർക്കും ഒരു അരമണിക്കൂറിന്റെ ക്ലാസ് നാം സദാത്തുകളെ കൊണ്ട് വന്യരാക്കുമ്പോൾ തങ്ങൾ വന്നാൽ അത് തന്നെ മതി. ഇതിനെ കാണിച്ചു കൊടുത്താൽ മതി. അവിടെ വയതോ നസിയത്തോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഈ പ്രവർത്തനത്തെ ഒന്ന് കാണിച്ചു കൊടുത്താൽ അതിൽ തന്നെ അവർക്ക് പാഠം ഉൾക്കൊള്ളാം. അൽഹംദുലില്ലാഹ്, ഇന്ന് കർണാടക രാജ്യത്തിന്റെ ഏറ്റവും സൂപ്പർ പവർ ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പ് ദക്ഷിണ കർണാടക സുന്നി സെന്റർ മർക്കസ് ഉണ്ട്. അങ്ങേ അകലെ തൊട്ട് ഒരു കണക്കിൽ പറഞ്ഞാൽ കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെ, അതെല്ലാം നമ്മൾ ഈ ഭാഗത്തേക്ക് നോക്കിയാൽ കേരളത്തിന്റെ അങ്ങേ അറ്റം മുതൽ ദക്ഷിണ ഭാരതത്തിന്റെ വിവിധ മേഖലകളിൽ എല്ലാ പണ്ഡിതന്മാർ, എല്ലാ നേതൃത്വങ്ങളും, എല്ലാ VIP-കളും അടിവരട്ട് അംഗീകരിക്കുന്ന ഒരു നേതൃത്വം തങ്ങൾക്കുമ്പോൾ അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് അള്ളാഹു നൽകട്ടെ. ആ നേതൃത്വം നമുക്ക് കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ്. അവരും ഇങ്ങനെ ആവേശമാണ്, നിങ്ങളെ പോലെ അവർക്കും എന്തൊരു ആവേശമാണ്. DKC എന്ന് പറയുമ്പോൾ അവിടുത്തെ ഒരു ആവേശം തന്നെ അത് ചേഞ്ച് ആയി വരികയാണ്. അതിനേക്കാൾ വലിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, അത് നേതൃത്വത്തിലുണ്ടെങ്കിലും ജാമിയ സഹദിയയിലേക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ടെങ്കിലും DKC എന്ന് പറയുമ്പോൾ തങ്ങൾ രോമാഞ്ചനമാകുന്ന വിധത്തിലാണ് സംസാരിക്കുന്നത്. ആ നേതൃത്വത്തിന്റെ പിന്നിൽ അണിനിറച്ചും കൊണ്ട് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഇവിടെ ഇട്ട 13 കാര്യക്രമങ്ങൾ, അതിൽ ഏറ്റവും ടോപ്പ് ലെവലിൽ വേണ്ടിയത് സദസ്യത്വ അഭിയാനാണ്. അത് ഞങ്ങൾ എല്ലാവരും കൈയെടുത്ത് കൈ ഉയർത്തി പറയണേ, എന്റെ കൂട്ടത്തിൽ ഞാൻ 100 മെമ്പർഷിപ്പുകളാക്കാം, 100 വ്യക്തികളെ ഞാൻ DKSന്റെ മെമ്പറാക്കാം എന്ന് നിങ്ങൾ എല്ലാവരും പ്രതിജ്ഞ ചെയ്യണം. പുതിയ മെമ്പറുകൾ നമുക്ക് വരണം. എന്നിട്ട് അവരിൽ നിന്ന് ചെറിയ ഒരു ഫൈനാൻഷ്യൽ ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള സ്വരൂപനങ്ങളും നടക്കണം. കേവലം പേര് മാത്രമല്ല.
ഇൻഷാ അല്ലാഹ് നമുക്ക് ആ നിലക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം എന്ന് നേരത്തെ ശംസുദ്ദീനുമായി കിട്ടിയപ്പോൾ തന്നെ ഹുസൈനാജിയോടൊക്കെ പറഞ്ഞു. ഉടുപ്പിയിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് വലിയ നിലക്കുള്ള ഒരു പ്രവർത്തനം തുടങ്ങണം. ഈ സ്ഥാപനം ഉള്ളത് ഉടുപ്പിയിലാണ്. നമുക്ക് വലിയ നിലക്കുള്ള ഒരു യൂണിറ്റ്, ഒരു മേഖലാ കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് വലിയ വലിയ സമ്പന്ന കുടുംബത്തിൽപ്പെട്ടവരെ, നിങ്ങളെ പോലെ വലിയ വലിയ പണക്കാരാണ് ഇവിടെ ഉള്ളത്, ആർക്കും വിഷമുള്ളവർക്ക് അറിയില്ല, ഇങ്ങനെയുള്ള വ്യക്തികളെ ഇട്ടും കൊണ്ട് നമുക്ക് ഉടുപ്പിയിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് വേണ്ടുന്ന ഒരു ചുറ്റുപാടിലേക്ക് നമുക്ക് നീങ്ങണം. 25ാം വാർഷികത്തിന് വേണ്ടി ഉണ്ടാക്കിയ സ്വാഗത സമിതിയുടെ ആ ലിസ്റ്റ് തന്നെ, അവിടെ ആ ഗ്രൂപ്പ് തന്നെ നമ്മുടെ കയ്യിലുണ്ട്. അവരെയും ചേർത്തും കൊണ്ട് നമുക്കൊരു വലിയ സംഘടന അവിടെയും നമുക്ക് രൂപീകരിക്കാം. ഇൻഷാ അല്ലാഹ് മർക്കസ് തഅലീമുൽ ഇഹ്സാൻ 2000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം, 200-ലധികം ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ, 25 ലക്ഷത്തോളം ഉറുപ്പിക മാസത്തിൽ ചിലവ് ചെയ്യുന്ന, സാലറിക്ക് വേണ്ടി ചെലവുന്ന വലിയ ഒരു സ്ഥാപനമായി ഇന്ന് കർണാടകത്തിൽ മാത്രമല്ല കേരളത്തിൽ അടക്കം വിലയിരുത്തുന്ന ഒരു വലിയ സ്ഥാപനമായി വരികയാണ്. ഒരു ചെറിയ ഒരു ഉദാഹരണം അതിന്റെ പറയാം. വന്യരായ ബഹുമാനപ്പെട്ട സയ്യിദ് അഹമ്മദ് മുഖ്താർ തങ്ങളുടെ ബീബി ഭാര്യ, അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരു 4-5 സയ്യിദന്മാർ നമ്മുടെ മർക്കസിന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. ശിവമുഖ തങ്ങളുടെ നേതൃത്വത്തിലായി ഒരു കാറിൽ ഫുള്ള് സയ്യിദന്മാർ, മാഷാ അല്ലാഹ്. അവർ വന്ന സമയത്ത് ഞാൻ അവിടെ എത്തി. ഞാൻ ഇതിന്റെ ഓരോ കാര്യക്രമങ്ങൾ, എന്താണ് ഇത് DKS എന്ന് പറഞ്ഞാൽ എന്ത്, മർക്കസ് എന്നാൽ എന്ത് എന്നതിനെ കുറിച്ച് വിശദീകരിച്ച് അങ്ങനെ ഒന്നൊന്നായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വിശദീകരിച്ചു കൊടുക്കുകയും അതിന്റെ ഡേ വൈസ് ഉള്ള അക്കൗണ്ട് സിസ്റ്റമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെയുള്ളതായ ഒരു സിസ്റ്റം ഞങ്ങൾ ഇന്നേ വരെ കേരളത്തിലടക്കം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർ എൻ്റെ കോണ്ടാക്ട് നമ്പർ അടക്കം എടുത്തു. നമുക്കും ഇങ്ങനെയുള്ള സിസ്റ്റമുകൾ നാം നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനത്തിലൊക്കെ നടപ്പിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോ മലപ്പുറത്തിൽ അങ്ങിൽ നിന്ന് വന്നവർക്കടക്കം നമ്മുടെ പ്രവർത്തനങ്ങൾ മാതൃകയായി പോകുന്നുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതിനു വേണ്ടി അഹോരാത്രി കഷ്ടപ്പെടുന്ന DKSന്റെ സെൻട്രൽ കമ്മിറ്റി, ഗൾഫ് രാജ്യത്തിലുള്ള പ്രവർത്തകർ, അതുപോലെ ഇവിടെയുള്ള മർക്കസ്, ജില്ലാ സമിതി, ഗൈഡൻസ് ബ്യൂറോ, ഇങ്ങനെയുള്ള ബഹുമാനപ്പെട്ട ബദറുദ്ദീൻ ബജപ്പ നമ്മുടെ വൈസ് പ്രസിഡന്റ് അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ നമ്മുടെ DKSന്റെ വകയിൽ നമ്മുടെ ഈ സമാരംഭത്തിന്റെ വകയിൽ നാം സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ വളരെ സുസ്ഥിരമായ പ്രവർത്തനങ്ങളാണ്. നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ. നമ്മുടെ ഭാവിയിലുള്ള എല്ലാ DKSന്റെ സ്വപ്നങ്ങളൊക്കെ പൂവണിയാനുള്ള, അതിനെ കാര്യരൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ മേഖലകൾ അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ. നമ്മുടെ വന്യരായ നേതാവ് സയ്യിദ് K സാറ്റക്കോയ തങ്ങൾ, അവരുടെ നേതൃത്വം അള്ളാഹുവെ അവിടത്തേക്ക് നീ ആഫിയത്തും ദീർഘായുസ് നൽകണം. അല്ലാഹ് ഇനിയും കുറെ കാലം അവരുടെ തണലിലായി DKSന്റെ പ്രവർത്തനവും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകണമല്ലാഹ് എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അള്ളാഹു നിങ്ങൾക്ക് മർക്കസ് തഅലീമുൽ ഇഹ്സാൻ എന്ന മഹത്തായ മാനേജ്മെന്റിന്റെ വകയിൽ അതിന്റെ മാനേജർ എന്ന നിലക്ക് ഹൃദയംഗമായ നന്ദി ഈ കാര്യക്രമത്തിന് അറിയിക്കുന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും. ಸುನ್ನಿ ಸೆಂಟರು ಮರ್ಕಜಲ್ ಅದರ ಕಂಪ್ಲೀಟ್ ಸುನ್ನಿ ಸೆಂಟರ್ അറിഞ്ഞോರು പണ്ഡിത ശിരോമണി ആയിട്ടിരുന്നങ്ങളോ മുസ്തഫ സാദി ഉസ്താദ് അതിലൊരു പ്രസ്താവം വെച്ചിട്ട് നാലക്കല്ലി നടക്കുന്ന സമാരോപ സമാರಂಭത്തിൽ സംഘടക ആൾമാർക്ക് ഒരു തരബേತಿ ಶಿಬಿರ സംഘടന എങ്ങനെ നടത്തറോ എന്നിട്ടുള്ള ഒരു അത് നല്ലൊരു അഭിപ്രായം ഇൻഷാ അല്ലാഹ്. അതേപോലെ കുറേ വിഷയ ഞങ്ങളെ സംസ്ഥാനപരമായിട്ട് ഞങ്ങളെ സംഘടനയുടെ പരമായിട്ടും ഞങ്ങൾക്ക് തിരുപ്പാട്ടി തന്നു ഉസ്താദിക്ക് ധന്യവാദ. ഇപ്പൊ ഞങ്ങളോ ഈ ഒരു തിങ്കളാഴ്ച ഈ ഒരു ಕಾರ್ಯಕ್ರಮ ಸೆಪ್ಟೆಂಬರ್ 13 ಟು ಅಕ್ಟೋಬರ್ 13 ಈ ഒരു തിങ്കളത്തെ ಕಾರ್ಯಕ್ರಮ ചെല്ലത് ഇത് ഞങ്ങളെ ഔത്തറോ സ്വന്തം ಕಾರ್ಯಕ್ರಮ ಅಂತ ഞങ്ങൾ വിചാരിച്ചിട്ട് ആ ഒരു ಕಾರ್ಯಕ್ರಮത്തിക്ക് ഇപ്പൊ ഓൾറെഡി ഞങ്ങളോ കേന്ദ്ര സമിതിയുടെ അധീനത്തിൽ ഇബ്രാഹിം ഹാജിറോ നേതൃത്വത്തിൽ സമിതി രചനയായിട്ട് ആ സമിതിയുടെ ഒരു മുഖ്യ റുവാരിയും കൂടെ ആയിട്ടിരിക്കുന്ന ഞങ്ങളോ ഫാറൂഖ് ഹാജി കർണി അയലുമുണ്ടൂടെ. അതേപോലെ മുഞ്ഞാന്ത സൂം മീറ്റിംഗിൽ ഞങ്ങൾക്ക്
ಊಡೆ ರಾಯತ್ಗೆ ಕಾರ್ಯರೂಪ ಹೆಂಗನೆ ಹಾಕೋನು ಚೆಲ್ಲದಕ್ಕೆ ಅವರು ಉಪಸಮಿತಿ ಹಾಕೋಗುಂ ಸೆಂಟ್ರಲ್ ಕಮಿಟಿ ಪರ ತ್ರೂಲು ಸ್ವಾಗತ ಸಮಿತಿ ಪರವಾಯ್ತು ನಂಗೆ ಅವರು ಪರ್ಮಿಷನ್ ಕಿಟ್ರಿ ಅಪ್ಪ ಅವರು ಸಮಿತಿ ನಂಗೆ ಇಂಡು ರಚನೆ ಹಾಕಿ ಹಿಡ್ಕೊಂಡು ಆ ಸಮಿತಿ ರಚನೆ ಹಾಕಲೋಡು ಕೂಡಿಟ್ಟು ನಂಗೆ ಇಂಡಿತ್ತು ಆ ಸಮಿತಿ ರಚನೆ ಲೈಟ್ ಇಕ್ಕೊಂಡು ನಂಗಲ್ಲ ಕೌಂಟ್ ಡೌನ್ ಸ್ಟಾರ್ಟ್ ಆ ಸಮಿತಿ ರಚನೆ ಹಾಕಿಟ್ಟು ನಂಗೆ 13 ಅಂಶ ಕಾರ್ಯಕ್ರಮ ಕೂಡ ಓದಿಟ್ಟು ಆ 13 ಅಂಶ ಕಾರ್ಯಕ್ರಮ ಏದೇದು ಡೇಟ್ಲು ಎಪ್ಪ ನಂಗೆ ಹಾಕೊಂಡು ತೀರ್ಮಾನ ಹಾಕಿಟ್ಟು ಆ ಸ್ಟಪ್ ಇಂಡಿಲ್ ಬಿನ ನಂಗೆ ഒരു തിങ്കാൽ വർക്കില്ല ഈ ഒരു തിങ്കാൽ ഞങ്ങൾ ഔത്തರು ഞങ്ങള കുടുംബത്ത് ഞങ്ങള ഫാമിലിയുടെ ഒരു ಕಾರ್ಯಕ್ರಮ ചെല്ലു ಅವರು ഒരേ ഒരു ಧ್ಯೇಯ ಅಧ್ಯಕ್ಷ വെച്ചിട്ട് ഇൻഷാല്ല ഞങ്ങൾ ആ ಕಾರ್ಯಕ್ರಮತ್ತು ಚಂದ ಕಾಟಿಗೆ കൊടുಕೊಂಡು ഇൻഷാല്ല ಅದಕ್ಕಾയിട്ട് ഇപ്പോൾ ഒരു നല്ലൊരു ഞങ്ങൾ ജില്ലാ സമിതി മർക്കസ് സമിതി അതേപോലെ ഗൈഡൻസ് ബ്യൂറോ ಸೇರಿಟ್ಟುള്ള നല്ല അതേപോലെ ജില്ലാ സമിതി അധീന സംസ്ഥ അധീന ഘടകത്തിലുള്ള മെമ്പർമാരും ಸೇರಿಟ್ಟು ഒരു നല്ലൊരു കമ്മിറ്റി ഞങ്ങൾ ഇപ്പോൾ രചന ആക്കുന്നുണ്ട് ഇൻഷാല്ല ಅದಕ್ಕೆ ಚಾಲನೆ ತಂಗಲ್ റഹ്മത്തുള്ളാഹി വബറകാതുഹു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم فاستقوا الخيرات صدق الله العلي العظيم بادروا بالأعمال فتنا كقطع الليل مظلم يصبح رجلا مؤمنا ويمسي كافرا ويمسي مؤمنا ويصبح كافرا يبيع دينه بعرض من الدنيا صدق رسول الله صلى الله عليه وسلم الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت إلتي أدركني الصلاة والسلام عليك يا سيدي يا حبيب الله خذ بيدي قلت إلتي أدركني الصلاة والسلام عليك يا سيدي يا خليل الله خذ بيدي التي أدركني എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹവും ആദരവും നിറഞ്ഞ സുന്നി ഗൈഡൻസ് ബ്യൂറോയുടെ ചെയർമാൻ ഹബീബുൽ തങ്ങൾ, മർക്കസ് മാനേജർ മുസ്തഫ സഅദി ഉസ്താദുകൾ, മർക്കസ് കമ്മിറ്റി, അതുപോലെ തന്നെ ജില്ലാ സമിതി കമ്മിറ്റിയിലുള്ളവർ, അതുപോലെ തന്നെ ഗൈഡൻസ് ബ്യൂറോ കമ്മിറ്റിയിലുള്ളവർ, മർക്കസിൻ്റെ അനുഭാവികൾ, ഗുണകാംക്ഷികൾ, നമ്മൾ ഒരുമിച്ച് കൂടിയ മഹത്തായ സദസ്സ് അല്ലാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. അവൻ്റെ പൊരുത്തം, നോട്ടം, തൃപ്തി, അംഗീകാരം, സഹായം, സ്നേഹം ഈ സദസ്സിന് അള്ളാഹു നൽകട്ടെ. ഹബീബ് റസൂലുള്ളാഹി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ തിരുനോട്ടം അള്ളാഹു ഈ സദസ്സിന് നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഓരോ സെക്കൻഡും ഇവിടെ ഇരിക്കുമ്പോഴും നമ്മളുടെ കോടാനക്കോടി തെറ്റുകൾ നമ്മൾ ചെയ്തവരാണ്. ആ ചെയ്ത തെറ്റുകളൊക്കെ അള്ളാഹു ഇരുത്തത്തിൻ്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു അതൊക്കെ മാറ്റി ഒരുപാട് നന്മകൾ ചേർത്ത് തരുമാറാകട്ടെ. ആ തിന്മകളൊക്കെ മായ്ച്ച് നന്മകളാക്കി അള്ളാഹു ഇരുത്തത്തിൻ്റെ ബറക്കത്തുകൊണ്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൽബ് ശുദ്ധിയാക്കി തരുമാറാകട്ടെ. ഒരുപാട് നന്മകൾ ജീവിതാവസാനം വരെ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അന്ത്യം അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ പറഞ്ഞു എൻ്റെ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ നല്ല നിലക്ക് നമുക്ക് നടത്തണം. ഞാൻ ഒരൊറ്റ ഒരു അല്ലാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നന്മകളിലേക്ക് ഓടിച്ചെല്ലണം എന്നാണ് പറഞ്ഞത്. ഫസ്തഖുൽ ഖൈറാത്ത്, നന്മയുള്ള ഖൈറുള്ള പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ ഉളരുവീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുത്ത് ചാടണം. ഇതിലേക്ക് ഇതിലേക്ക് ഖൈറുള്ള പ്രവർത്തനത്തിലേക്ക്. ഇപ്പോൾ ഇവിടെ 13 കാര്യങ്ങൾ ഖൈറുള്ള പ്രവർത്തനം. ഒരു സുന്നത്തിന്റെ ഇന്ന് കർണാടക, ദക്ഷിണ കർണാടക തിളങ്ങി നിന്ന ഒരു എൻ്റെ പ്രായത്തിൽ നിഷ്കളങ്കമായ ഹൃദയംഗമായ സേവനം കൊണ്ട് ഇന്നൊരു സ്ഥാപനം ഇവിടെ നിൽക്കുന്നുണ്ട് എങ്കിൽ അത് DKC ദക്ഷിണ കർണാടക സുന്നി സെന്റർ എന്നുള്ള ഈ സംഘടനയും ഈ മർക്കസുൽ ഇഹ്സാൻ എന്ന് പറയുന്ന ഈ സ്ഥാപനവുമാണ്. അതിൽ യാതൊരു സംശയവും ഇല്ല. മാഷാ അല്ലാഹ്, ഇന്നിപ്പോൾ നിങ്ങളിവിടെ പല പരിപാടികളും കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ട്. പല വിഷമത്തിന്റെ അങ്ങേയറ്റത്തെ കൊടുമുടിയിലെത്തിയവരുണ്ട്. ഇസ്മായിൽ ഹാജിയെ പോലെയുള്ള സ്വന്തം ബാപ്പ സുഖമില്ലാതെ അവിടെ കിടക്കുകയാണ്. ഏത് സമയം ഈ ലോകത്തിൽ നിന്ന് അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയാകുമെന്നറിയില്ല. അങ്ങനെയുള്ള ആ ഘട്ടത്തിൽ തന്നെ ഈ സംഘടനയോട്, ഈ സ്ഥാപനത്തിനോടുള്ള എന്തെന്നില്ലാത്ത ഒരു സ്നേഹം, അത് കിട്ടണമെങ്കിൽ
DKC എന്ത് എന്ന് അറിയണം. അറിഞ്ഞാലേ അത് കിട്ടും. അത് മാഷാ അല്ലാഹ് ഞാനിപ്പോൾ ഈ അടുത്താണ് ഇതിലേക്ക് കയറിക്കൂടിയത്. മാഷാ അല്ലാഹ് വാപ്പനോട് പറഞ്ഞതാണ്, വാപ്പ പറഞ്ഞതാണ് ഇതിലേക്ക് കയറണം. വേറെ ഒരുപാട് സ്ഥാപനങ്ങളിൽ നിന്ന് വിളിക്കുമ്പോൾ എന്നോട് പറഞ്ഞു അതൊന്നും ഞാൻ പറയില്ല, ഇതിന് എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു DKCയിൽ നീ കയറണം, നീ എന്നിട്ട് നേതൃത്വം കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാനത് കയറി മാഷാ അല്ലാഹ് ഇപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് DKCയോട് ഇഷ്ടം തോന്നുന്നത്, സ്നേഹം തോന്നുന്നത്, അതേപോലെ എനിക്കും ഇപ്പോൾ പരിപാടിയൊക്കെ എന്തുണ്ടെങ്കിലും DKCയുടെ പരിപാടിയാണെങ്കിൽ അതൊക്കെ മാറ്റി മാഷാ അല്ലാഹ് നിങ്ങളെപ്പോലെ ഒരു പ്രവർത്തകനായി പ്രവർത്തിക്കാൻ അള്ളാഹു എനിക്ക് ഭാഗ്യം തന്നു. അതിന് അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹി അൽഫ മർറ ഭാഗമാഹുവിനെ ഞാൻ സ്തുതിക്കുകയാണ്. കാരണം നിങ്ങളെ കൂടെ ഇഖ്ലാസുള്ളവരുടെ കൂടെ പ്രവർത്തിക്കുക എന്നുള്ളത് അത് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇഖ്ലാസ് അതാണ് ഏറ്റവും പരമപ്രധാനം. പുറത്തുള്ള ഷോ ഒന്നുമല്ല, അതിനെ കൊണ്ട് ഒരു പ്രയോജനമില്ല. അത് ഈ ദുനിയാവിൽ നിന്നും ആഖിറം കിട്ടില്ല. പക്ഷേ ഇത് രണ്ടുമുണ്ട്, ഈ സ്ഥാപനത്തിൽ രണ്ടുമുണ്ട്, ദുനിയാവുമുണ്ട് ആഖിറവുമുണ്ട്. മാഷാ അല്ലാഹ് അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെന്നില്ലാത്ത ഇഷ്ക് ആ സ്ഥാപനത്തിനോട് വരുന്നു. ഇത് വളർന്ന് പന്തലിക്കും. ഇത് നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല, ഈ സ്ഥാപനം വിചാരിച്ച പോലൊന്നുമല്ല. ഞാൻ ഒരുപാട് ഞാൻ മനസ്സിലാക്കി. അതിലൊക്കെ എനിക്ക് കണ്ടത് ഈ സ്ഥാപനം വേറെ ലെവലാണ്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ, അതിലേക്ക് പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഈ സ്ഥാപനം വിട്ടുപോകാൻ വരെ ഇതിൽ നിന്ന് ഒയ്യാൻ സാധ്യമല്ല. ഇത് ഇഷ്കാണ്. ഈ ഇഷ്കാണ് വേണ്ടത്. ഈ ഇഷ്ക് കൊണ്ടാണ് അല്ലാഹുവിലേക്ക് നമ്മൾക്ക് കയറാൻ പറ്റുന്നത്. അല്ലാഹുവിലേക്ക് കയറാൻ പറ്റുന്നത്, ഹബീബിലേക്ക്, നബിതങ്ങളിലേക്ക് കയറാൻ പറ്റുന്നത് ഈ ഇഷ്ക് കൊണ്ടാണ്. ഒരു ഇൽമ പഠിക്കുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിൽ എത്തുന്നില്ലാത്ത അഭിഗമ്യമായ സ്നേഹം, ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹം. ഇപ്പൊ എല്ലാവരും എത്രയോ തിരക്കും കാര്യങ്ങളും, എല്ലാ ബിസിനസ്മാരുണ്ട്, വർക്ക് ചെയ്യുന്നവരുണ്ട്, അവരൊക്കെ മാറ്റി വെച്ച് ഇപ്പൊ ഇവിടെ വന്നു. അൽഹംദുലില്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരൊറ്റ ഒരു ആയത്താണ് ഞാൻ നിങ്ങൾ മുന്നിലിട്ടത്. ഖൈറാത്തിലേക്ക് നിങ്ങൾ എടുത്തു ചാടണം. നമ്മൾ തിന്മയിലേക്ക് എടുത്തു ചാടലുണ്ട്, അത് ഇബ്ലീസ് കൊണ്ടുപോകാണ്. കാരണം ഒരു തിന്മന്റെ കാര്യത്തിലേക്ക് എന്തെന്നില്ലാത്ത എന്തൊരു ഉത്സാഹം, ഒരു തിന്മ ചെയ്യാൻ, അത് മാറ്റിവെച്ച് നന്മകളിലേക്ക് നിങ്ങൾ എടുത്തു ചാടണം. അത് അള്ളാഹുവിന്റെ കാര്യമാണ്. ഖൈറാത്ത്, നല്ല പ്രവർത്തനങ്ങൾ, അത് അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അപ്പൊ 13 കാര്യങ്ങൾ മാഷാ അല്ലാഹ് ഇവിടെ ഉണ്ട്. ഈ 13 കാര്യങ്ങളിലേക്ക് നമ്മൾ എടുത്തു ചാടിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇത് വലിയ വിഷയം, വലിയ ഒരു നന്മകളാക്കി ഈ സമുദായത്തിന് നമുക്ക് കാണിച്ചു കൊടുക്കണം. ഈ സമുദായത്തിന് നമുക്ക് കാണിച്ചു കൊടുക്കണം. ഈ സമുദായത്തിന് വേണ്ടിയുള്ളതാണ് ഈ 13 കാര്യങ്ങളും. ഈ സമുദായത്തിനെ റാഹത്തിൽ കൊണ്ടുപോകാൻ നന്മകളാണ്. ഈ നന്മകളിൽ സജീവമായി നമ്മൾ ഉണ്ടാകണം. ഇതുപോലെ അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ ഒരൊറ്റ ഹദീസ് ഞാൻ നിർത്തുകയാണ്. ബാദിറു ബിൽ അഅമാലി ഫിതനൻ കഇതഅല്ലൈലി മുസ്ലിമു യുസ്ബിഹു റജല മുഅ്മിനൻ വയുംസി കാഫിറ വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ യബീഉ ദീനഹു ബി അർളി മിനദ് ദുനിയ. എന്നെ മനസ്സിനെ വല്ലാത്ത പുളപിടിച്ച ഹദീസാണ് ഈ ഹദീസ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായ ഹദീസാണ് ഈ ഹദീസ്. ഹബീബായ നബി തങ്ങളുടെ അവിടുത്തെ വചനം അവിടെ പുലരാതിരിക്കില്ല. അവിടുത്തെ നാവ് കൊണ്ട് ഈ ഭൂമി ലോകത്ത് എന്ത് പറഞ്ഞിട്ടുണ്ട് അത് പുലരാതിരിക്കില്ല. അതിന്റെ മുന്നോടിയാണ് ഞാൻ പറയുന്നത് ഈ ഹദീസ്. ഇന്ന് ഈ കാലഘട്ടത്തിന് ഏറ്റവും അനുയോജ്യമായ ഹദീസാണ്. അതുകൊണ്ട് തന്നെയാണ് എന്റെ മനസ്സിന് വല്ലാതെ തട്ടിപ്പോയി. എന്താണ് പറഞ്ഞത്? ഇരുളടഞ്ഞ കഷ്ടങ്ങളെ പോലെ തുരുതുരാ ഫിത്നകൾ നിങ്ങൾ വരുന്നതിന് മുമ്പ് നന്മകളിലേക്ക് നിങ്ങൾ ഓടി അടുക്കുവിൻ. ഭയങ്കര നീണ്ട ഹദീസ്, ചുരുക്കാണെങ്കിൽ അത് പറഞ്ഞാൽ തീരില്ല. അത്രയും വിശാലമാണ്. ഈ ഹദീസിനെ കുറിച്ച് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ മാസങ്ങളോളം ക്ലാസ് എടുത്താൽ തീരില്ല. കാരണം നിങ്ങൾ നോക്കണം, ശ്രദ്ധിക്കണം. ഇരുളടഞ്ഞ കഷ്ടങ്ങളെ പോലെ തുരുതുരാ ഫിത്നകൾ നിങ്ങളെ മൂടുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഖൈറാത്തിലേക്ക്, നന്മകളിലേക്ക് നിങ്ങൾ ഓടിയെടുക്കണം. ഇന്ന് ഫിത്നകളാണ്. ഇന്ന് എവിടെയും ഫിത്നകളാണ്. ഇന്ന് ഫിത്നകൾ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഈ പ്രവർത്തനം, ഖൈറാത്തിലേക്കുള്ള പ്രവർത്തനം, അല്ലാഹ് ഇഷ്ടപ്പെട്ട നന്മകളിലേക്ക് പ്രവർത്തനം, ഈ പ്രവർത്തനം നല്ലവണ്ണം ആവേശത്തോടുകൂടി നിങ്ങൾ അടുക്കുവീനെന്നാണ് അല്ലാഹുവിന്റെ ഹബീബിന്റെ ഹദീസ്. മാത്രമല്ല അതിന്റെ താഴെ ഒരു വചനം, യുസ്ബിറു അല മുഅ്മിനൻ വയുംസി കാഫിറ.
രാവിലെ സത്യവിശ്വാസിയായവൻ വൈകുന്നേരം സത്യനിഷേധിയായി മാറും. എന്തൊരു വചനമാണ്! നമ്മൾ ചോദിക്കും, ഇതിന് വിശദീകരിക്കാൻ ഒരുപാടുണ്ട്. രാവിലെ സത്യവിശ്വാസിയാണ് അവൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. വൈകുന്നേരം ആകുമ്പോൾ അവൻ സത്യനിഷേധിയായി മാറുന്നു. വൈകുന്നേരം സത്യവിശ്വാസിയായവൻ രാവിലെ സത്യനിഷേധിയായി മാറുന്നു. ഏതുപോലെ എങ്ങനെയാണ്? നിങ്ങൾ എന്ത് വിചാരിക്കും? നിങ്ങൾ ഇപ്പൊ എന്താണ് തങ്ങൾ പറയുന്നത്? സത്യവിശ്വാസി രാവിലെ വൈകുന്നേരം സത്യനിഷേധിയാകുന്ന എന്താണ് ഇത് സംഭവം? ഇന്ന് കാണുന്നത് നൂറിൽ അടിവരയിട്ടുകൊണ്ട് പറയാം, 100% ആൾക്കാരും ഇന്ന് ഈ പറഞ്ഞ ഹദീസിന് തരപ്പെട്ടവരാണ്. 90% ആൾക്കാർ ഇല്ല എന്ന് ഒരാളെ കൊണ്ടും പറയാൻ സാധ്യമല്ല. എന്താണ് സത്യവിശ്വാസം? അല്ലാഹുവിന്റെ ദീൻ പുൽകുന്നവരാണ് സത്യവിശ്വാസം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. അല്ലാഹുവിന്റെ ദീൻ എന്ത് പറഞ്ഞോ ആ നിയമങ്ങൾ അനുസരിക്കുന്നവരാണ്. അതാണ് സത്യവിശ്വാസം. ഇന്ന് സത്യവിശ്വാസം വൈകുന്നേരം സത്യനിഷേധിയാകുന്നു. എങ്ങനെയാണ്? ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം, മനസ്സിലാക്കി തരാം. ഒരാൾക്ക് ഞാൻ കടം കൊടുത്തു. ഇന്ന ദിവസം ഞാൻ തരാമെന്ന് പറഞ്ഞു. രാവിലെ പറഞ്ഞു ഞാൻ രാത്രി തരാം. വൈകുന്നേരം അവനെ വിളിക്കുമ്പോ അവൻ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ രാത്രി വിളിച്ചു, നിരന്തരമായി വിളിച്ചപ്പോ അവൻ മാറ്റി പറയുന്നു. എന്താണ്? എന്നെ കൊണ്ട് ഇപ്പൊ സാധിക്കില്ല, 2 ദിവസം. അവിടെ തെറ്റി. രാവിലെ അവൻ സത്യവിശ്വാസിയാണ്, വൈകുന്നേരം ആകുമ്പോൾ അവൻ സത്യനിഷേധിയായി മാറി. കാരണം അല്ലാഹുവിന്റെ ദീനിനെ അവൻ പൊളിച്ചു, അവന്റെ നിയമങ്ങളെ വലിച്ചെറിഞ്ഞു. കാരണം മുനാഫിക്കീങ്ങളുടെ ലക്ഷണം 3 എണ്ണമാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫത്ഹിൽ 6-ാമത്തെയോ അല്ലെങ്കിൽ 7-ാമത്തെയോ ആയത്തിൽ കാണാം. ആ ആയത്ത് നമ്മൾക്ക് മനസ്സിലാക്കണം, ഹൃദയത്തിലേക്ക് തട്ടണം. എന്താണ് മുനാഫിക്കിന്റെ ലക്ഷണം? ഇന്ന് ബഹുഭൂരിഭാഗം കാണുന്ന ജനങ്ങളിൽ 90% ആൾക്കാരും ഇന്ന് ഈ 3 കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നവരാണ്. അല്ലാഹു കാത്തിരിക്കട്ടെ. അല്ല എന്ന് പറയാൻ ഒരാളെ കൊണ്ടും സാധ്യമല്ല. എന്താണ് മുനാഫിക്കിന്റെ ലക്ഷണം? മുനാഫിക്കുകളെ കുറിച്ച് പറഞ്ഞത് എന്താണ്? അവിടെ ഹബീബുള്ള തങ്ങളുണ്ട്, വലിയ ഇൽമ കൊടുത്ത മനുഷ്യനാണ്. അവരോട് ചോദിച്ചു നോക്കണം, എന്താണ് മുനാഫിക്ക്? ഇന്ന് നിസ്സാരമായി കാണുന്നതിനെ ആരും ഗൗരവമായി എടുക്കുന്നില്ല. ഇങ്ങനെയുള്ള നിസ്സാരമായ കാര്യങ്ങൾ കൊണ്ടാണ് നമ്മളുടെ ഈമാൻ നശിച്ചു പോകുന്നത് എന്റെ സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെ മുൻപ് പോകണം, വളരെയധികം ശ്രദ്ധിക്കണം. എന്താണ് മുനാഫിക്കിന്റെ 3 ലക്ഷണം? ഒന്ന് ഞാൻ പറയാം. ഒന്ന് വിശ്വാസവഞ്ചന. നമ്മൾ ഒരാളെ വിശ്വസിക്കുന്നു, അയാൾ വഞ്ചിക്കുന്നു. ഇന്ന് ബഹുഭൂരിഭാഗം കാണുന്നതും വിശ്വാസവഞ്ചനയാണ്. അല്ല എന്ന് പറയാൻ പറ്റില്ല. മുനാഫിക്കിന്റെ 1-ാമത്തെ ലക്ഷണം മനസ്സിൽ തട്ടണം, മനസ്സിന്റെ ഉള്ളിൽ എടുത്തു വെക്കണം. ഇത് വരാൻ പാടില്ല. ഇത് വന്നു പോയാൽ അവന്റെ ഈമാൻ ഉരിക്കളയും. അല്ലാഹു വെറുതെ പറഞ്ഞതല്ല, പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ഉരിക്കളയും. അതുകൊണ്ട് വളരെ ഗൗരവമായി ഞാൻ, കാരണം നിങ്ങളോട് സ്നേഹം കൊണ്ട് പറയുകയാണ്, നിങ്ങളോട് മുഹബ്ബത്ത് കൊണ്ട് പറയുകയാണ്. ഈമാൻ നഷ്ടപ്പെട്ടു പോയിക്കൂടാ. ഇത്രയെല്ലാം പ്രവർത്തിച്ചിട്ട് തങ്ങൊന്നും പറഞ്ഞില്ലാലോ, ഈമാൻ നഷ്ടപ്പെടുന്നതിനെ കുറിച്ചിട്ടൊന്നും തങ്ങ പറഞ്ഞില്ലാലോ എന്ന് നിങ്ങൾ പറഞ്ഞു പോകരുത്. അതുകൊണ്ട് തന്നെ 1-ാമത്തത് വിശ്വാസവഞ്ചന. 2-ാമത്തത് എന്താണ്? വാഗ്ദത്വം ലംഘിക്കുക. ഇന്ന് ബഹുഭൂരിപക്ഷം കാണുന്നത് വാഗ്ദത്വ ലംഘനമാണ്. അല്ല എന്ന് പറയാൻ പറ്റുമോ? വാഗ്ദത്വ ലംഘനം എന്താണ്? ഞാൻ ഇത്ര തരാം, കുറച്ച് കഴിയുമ്പോൾ വിളിക്കുമ്പോ ഇല്ല, അവന്റെ ഡേറ്റ് മാറ്റി 14 പറഞ്ഞു, 20 ഇന്ന് എന്താണ് കളി? അതല്ലാണ് കളി, വാഗ്ദത്വ ലംഘനം. 2. 3-ാമത്തത് നാവെടുത്താൽ കളവ് പറയുക. ഈ 3 ലക്ഷണങ്ങളുള്ളവരെ പരിശുദ്ധ ഖുർആൻ ശപിച്ചിരിക്കുന്നു. അല്ലാഹു ലഅനത്ത് ചെയ്തിരിക്കുന്നു. അവർ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. ആരെക്കുറിച്ച് പറഞ്ഞതാണ്? ഈ മുനാഫിക്കുകൾ. ഈ 3 വിഭാഗം, ഈ 3 സ്വഭാവമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ഇതാരും പറയലില്ല. ഇത് വേദത്തിലൊക്കെ പറയുന്നത് വളരെ, ഞാൻ കേട്ടിട്ടുള്ളത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ആരും പറയുന്നില്ല. ഇന്നെല്ലാവരും ഇതാണ് പൈസ കാര്യങ്ങൾ നടക്കണം, എല്ലാം വാങ്ങും. ഇത് പറയില്ല. ഈമാനിന്റെ നഷ്ടപ്പെടുന്നു പോയ കാര്യങ്ങൾ പറയില്ല. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് പറഞ്ഞത്, രാവിലെ സത്യവിശ്വാസിയായവൻ വൈകുന്നേരം സത്യനിഷേധിയായി മാറുന്നു. വൈകുന്നേരം സത്യവിശ്വാസിയവൻ പിന്നൊരു വചനം അവസാനം പറഞ്ഞു,
ദുനിയാവിന്റെ ആവശ്യത്തിന് സ്വന്തം ദീനിനെ വിറ്റ് തിന്നുന്ന കാലം വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. എന്താണ് ദുനിയാവിന്റെ ആവശ്യം? ദുനിയാവിന്റെ ആവശ്യം പണം. ആ പണത്തിന് എന്തായി? സ്വലാത്ത് അടിയറ വെച്ചു. സ്വലാത്ത് അടിയറ വെച്ചു പണത്തിന്. സ്വലാത്ത് അബീവായ നിങ്ങൾക്കല്ല. എന്തിനു വേണ്ടി? ദുനിയാവിന്റെ ആവശ്യം നടക്കണം. അപ്പോൾ സ്വന്തം ദീനിനെ വിറ്റ് തിന്നുന്ന കാലം വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെ എല്ലാം അടിയറ നോക്കിയാണ് ദീൻ. ആർക്ക് വേണ്ടി? ദുനിയാവിന് വേണ്ടി. ഇന്ന് കാണുന്ന ബഹുഭൂരി കാര്യങ്ങളും പണത്തിന്റെ പിന്നിലാണ്. പണം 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 പണം. അതിന് ദീനിനെ വിറ്റ് തിന്നു. ഇത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ സഹോദരന്മാരെ, എൻ്റെ പ്രവർത്തകരെ, DKC-യുടെ അനുഭാവികളെ, നമ്മൾ രക്ഷപ്പെടുന്നത് ഇഖ്ലാസാണ്. ഇഖ്ലാസിൽ ഓട്ടം വന്നു പോയി കൂടാ. ഈ 3 സ്വഭാവം അത് മാറ്റി എഴുതണം. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ നിങ്ങളുടെ ചങ്ങായിമാരോട് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഈ സ്വഭാവത്തെ മാറ്റി ഈ സമുദായത്തെ നമ്മൾ നന്നാക്കിയെടുക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിന് നല്ല സഹകരണം വേണം. ഇവിടെ ഇതിന്റെ കമ്മിറ്റി ഇവിടെ ഇപ്പോ ഉപസമിതി എടുക്കുകയാണ്. അതിന് നല്ല സഹകരണം നിങ്ങൾ വേണം ഇൻഷാ അല്ലാഹ്. അതിന്റെ പേര് ഇപ്പൊ പറയാം. ഒരാള് പറയാം. പിന്നെ രാഷ്ട്രീയത്തിന്റെ ചെയർമാനും കാര്യങ്ങളെല്ലാം ഇത് ചെയ്യാം അല്ലേ? ഇവിടെ ഇപ്പൊ 25 ആളുണ്ട് വന്ന ആൾമാർ. പിന്നെ ഒരാൾ ഫോണാക്കിയിട്ട് ബഷീർ കൈക്കമ്പ അതിൽ അർജന്റ് പറയുന്നത് കൊണ്ട് ബറകയില്ല, ഞാൻ നിങ്ങളൊട്ട ഉള്ളേ ചെന്നിട്ട് അങ്ങനെ 23 ആളെഴുതിയിരിക്കും. അതിൽ ഫസ്റ്റ് ഞങ്ങളെ പേരിലുള്ളത് ഞങ്ങളോ എല്ലാമായ DKC-യുടെ കേന്ദ്ര സമിതിയും അതേപോലെ മർക്കസ് സമിതിയുടെ അധ്യക്ഷരായിട്ടുള്ളൂ ബഹുമാന്യ അസയ്യദ് KS ആട്ടക്കോയ തങ്ങൾ കുമ്പോൾ. അതിൽ പിന്നെ രണ്ടാമത്തായിട്ട് സയ്യദ് അഹമ്മദ് മുഖ്താർ തങ്ങൾ, അതേപോലെ സയ്യദ് ഹബീബുള്ള തങ്ങൾ, അതേപോലെ ഹുസൈൻ ഹാജി കിന്യ, ശംസുദ്ദീൻ ബൽകുഞ്ചെ, ഇസ്മായിൽ ഷാഫി, സൈനുദ്ദീൻ മുക്വെ, EK ഇബ്രാഹിം ഹാജി, മൊയ്തീൻ ഹാജി, ബദറുദ്ദീൻ ബജ്പെ, അൻസാരി സുറത്കൽ, GM കുഞ്ഞി ജോഗിബെട്ടു, അബൂബക്കർ കൃഷ്ണാപുര, ഉമർ ഹാജി മുക്വെ, ഇസ്മായിൽ ഹാജി കിന്യ, അൻവർ ഹുസൈൻ ഗൂഡിനബളി, ഫാറൂഖ് ഹാജി കർണിരെ, മൻസൂർ കൃഷ്ണാപുര, ഹമീദ് കൊഞ്ചാർ, അബ്ദുറഹ്മാൻ പാരീസ്, ദുബാൽ ഇബ്രാഹിം, അഷ്റഫ് കൊൽനാടു, ഷെയ്ഖുഞ്ഞി കറായ, ബഷീർ കൈക്കമ്പ. ഈ കമ്മിറ്റി ഉപസമിതി ഇവിടെ എടുത്ത് ഈ സെപ്റ്റംബർ 13 മുതൽ ഒക്ടോബർ 13 വരെയുള്ള ഒരു കമ്മിറ്റി നമ്മൾ 30 ആളെ കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്. അതിന്റെ ചെയർമാന്, അതുപോലെ തന്നെ ഈ അസിസ്റ്റന്റ് ചെയർമാന്, സെക്രട്ടറി എടുത്ത്, പിന്നെ ജോയിന്റ് സെക്രട്ടറി എടുത്ത്, ഖജാൻജി എടുത്ത്, പിന്നെ ഓർഗനൈസർ 2 ആളെടുത്ത്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ മാറും. ഓരോന്ന് ഇതാക്കി തരും. ഓരോരു വിഭാഗത്തിലേക്ക് തിരിച്ചുവിടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രവർത്തനങ്ങളൊക്കെ പൂർണ്ണമായ വിജയത്തോടുകൂടി അള്ളാഹു ആക്കിത്തരട്ടെ. എല്ലാം ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത് കാരണമായി നമ്മളെ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി അള്ളാഹു റാഹത്തും ഇസ്സത്തും അഭിവൃദ്ധിയും സന്തോഷവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് പാസ്സാക്കിയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അപ്പം നൂതന സമിതിയുടെ വൈസ് ചെയർമാൻ ആയിട്ട് അയക്കായോ ഞങ്ങളോ ഇസ്മായിൽ ഹാജി കിന്യ ജന്റെ ആശംസ ചെന്ന് പറഞ്ഞോണ്ട് വിളിക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദ്യമായിട്ട് നിങ്ങളോട് ബഹുമാനപ്പെട്ട സാദാത്മാരോടും നിങ്ങളെല്ലാവരോടും ഞാൻ കേട്ടോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് നല്ലോണം വരക്കണം. തീരെ സുഖമില്ല, ഞാൻ വരുന്നവനല്ല. എന്തെങ്കിലും DKC എന്ന് പറയുമ്പോൾ അത് എന്തോ എനിക്കറിയില്ല, എന്തെന്ന് തോന്നറില്ല. ഇന്ന് രാവിലെ 7 മണിക്ക് അടിച്ചിട്ട് തന്നെ ഞാൻ ഉപ്പാൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് കീഞ്ഞിട്ട് വന്നത്. അൽഹംദുലില്ലാഹ്. ഒന്നാമത് പറഞ്ഞാൽ എനിക്ക് കഴിയുന്നില്ല മോനെ, നീ അവിടേക്ക് പോകണ്ട മോനെ, ഞാൻ മരിച്ച ആരുണ്ട് മോനെ എന്നാണ് കേൾക്കുന്നത്. അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അള്ളാഹു തനിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു കൊടുക്കട്ടെ. അപ്പോൾ 1-2 നസീഹത്ത് എനിക്ക് പറയാനുള്ളത്. തീരെ തിരക്കിലാണെങ്കിലും ഏറ്റവും വലിയ തിരക്ക് എന്ന് പറഞ്ഞാൽ മർക്കസിന്റെ നമ്മളെ മുസ്തഫ സാദിന്റെ കാര്യത്തിൽ വലിയ വിഷമാണ് ഞാൻ. രാവിലെ തുടങ്ങിയ വൈകുന്നേരം വരെ ചോരണ്ട. ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ ഫോണിൽ വേണ്ട, ഗ്രൂപ്പിൽ നിന്ന് ഇട്ടെങ്കിൽ ആർക്കും കേൾക്കുമെന്ന്. അപ്പോ ഏതോ അൽഹംദുലില്ലാഹ്. ഒന്നാമത് എനിക്ക് വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ
ഇന്ന് രാവിലെ നിങ്ങൾ പോയിട്ട് തങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങൾ അതിനൊരു ഇനാഗുറേഷൻ ചെയ്തത് അൽഹംദുലില്ലാ, അത് സക്സസ് എന്ന് തന്നെ കണക്ക്. രണ്ടാമത്തൊന്ന് പറയാനുള്ളത് പറഞ്ഞാല്, ഞങ്ങൾ ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും ഇനി ജില്ലയോ രാഷ്ട്രമോ സെൻട്രലോ അല്ലെങ്കിൽ വളയത്തോ മർക്കസിൽ എന്താണെങ്കിലും അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ആക്കുന്നെങ്കിലും എന്തൊരു പ്രോഗ്രാം ആക്കുന്നെങ്കിലും തങ്ങളെ പൊരുത്തം വേങ്ങാണ്ട് ഒരു കാര്യം ചെയ്താൽ അത് സക്സസ് ആവില്ല, അതിൽ യാതൊരു സംശയമില്ല. ഞാൻ അടക്കം എൻ്റെ നഫ്സിനോടും നിങ്ങളോട് എല്ലാവരും പറയുന്നത്, ബഹുമാനപ്പെട്ടവരുടെ ഒരു പൊരുത്തം എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. തരാൻ കഴിയുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് നല്ല കാര്യമാണ് ഇന്ന് നിങ്ങൾ രാവിലെ ചെയ്തത്. തങ്ങളോട് പറഞ്ഞിട്ട് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തങ്ങളോട് കേട്ട് നിങ്ങൾ പോയിട്ട് രാവിലെ ചെയ്തത് അൽഹംദുലില്ലാ. ഞങ്ങൾ ഇപ്പോൾ ഈ സിറ്റുവേഷനിൽ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ട് ഇവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നത് ഒരു കുരുത്തക്കേടായി പോകും. അതുകൊണ്ടിട്ട് അവിടെ നിന്ന് കിട്ടി ഞങ്ങൾക്ക് പൊരുത്തം ധാരാളം മതി. അൽഹംദുലില്ലാ, അയാളെ മകൻ മുഖ്താർ തങ്ങൾ എല്ലാത്തിനും അയക്കുന്നുണ്ട്. നമുക്കത് ധാരാളം മതി. തങ്ങ പറഞ്ഞൊന്നുമില്ല, വന്നിട്ട് ആരും വിഷമാക്കണമെന്നില്ല. പിന്നൊന്ന് കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാല്, ഏതൊരു സമിതി ആവട്ടെ, കമ്മിറ്റി ആവട്ടെ, സംഘടന ആവട്ടെ, സ്ഥാപനമാവട്ടെ നടത്തണമെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പറഞ്ഞ മാതിരി ഒന്നല്ല, പറ്റും. 5 ആള് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ എന്തെന്ന് പറഞ്ഞതിന് ഒരു ട്രസ്റ്റ് ആക്കിയിട്ട് ചെയ്യുന്നെങ്കിൽ അത് ആരും ബുദ്ധിമുട്ടില്ല. ഒരു 4-5 ആളെ ഉണ്ടാവുള്ളൂ. അത് അവരുടെ പാരമ്പര്യമായിട്ടുള്ള ആ ട്രസ്റ്റ് നിങ്ങൾ എടുത്തിട്ട് നോക്കിയാൽ പറയും, ഇത് ഞങ്ങളെ ശേഷം ഞങ്ങളെ മകന് ഞങ്ങൾ കുടുംബത്തിന് പറഞ്ഞിട്ട് അത് ഒരു ബുദ്ധിമുട്ടില്ല. സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ സ്പെഷ്യലായിട്ട് നമ്മൾ സ്ഥാപനം എന്ന് പറഞ്ഞാൽ 10, 65, 20, 70 മുകളിൽ പോയിട്ട് യൂണിറ്റ്. ഞാൻ സൗദിയിലിരിക്കുമ്പോൾ 62 യൂണിറ്റ് ആയിരുന്നു GCC-യിൽ. അപ്പൊ ഈ 62 യൂണിറ്റിൽ 62 വേറെ വേറെ നാട്ടില് വേറെ വേറെ GCC കൺട്രിയിലുള്ളത്. ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 10, 15,000, 20,000 എല്ലാം മെമ്പറുള്ളത്. എത്ര ഉമ്മപ്പാന്റെ മക്കളായിരിക്കും, എത്ര ഉമ്മപ്പാന്റെ മക്കൾക്ക് എങ്ങനത്തെ സ്വഭാവമായിരിക്കും നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കണം. എത്ര എല്ലാവർക്കും വേറെ വേറെ സ്വഭാവമായിരിക്കും. തണുപ്പുണ്ടാവും, ചൂടുണ്ടാവും, പിന്നെ BP ഉണ്ടാവും, അങ്ങനെല്ലാം ഉണ്ടാവും. അതിനെല്ലാം സഹിക്കേണ്ട ഒരു ഇത് നമ്മളോട് വേണം, മെനക്കരുത്ത് വേണം. ഒറ്റൊന്നും പറഞ്ഞുകൊണ്ടാവും. അതിനപ്പോൾ ഞങ്ങൾ തിരിച്ചു പറയുന്നല്ല, കുറച്ച് സബൂറാക്കുന്ന ആ മനസ്സിന് മനസ്സിലാവും. ആ മനസ്സിന് എന്നെ പറ്റി മനസ്സിലാവും, അല്ലെങ്കിൽ പിന്നെ പറ്റി മനസ്സിലാക്കി പിന്നെ അവർക്ക് അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ എന്തെങ്കിലും പിണങ്ങി തെറ്റ് സംസാരിച്ചു പോയെങ്കിലാണ് അവിടെയാണ് ഇബ്ലീസ് കയറുന്നത്. ഞങ്ങൾ മിണ്ടാണ്ടിരുന്നാൽ, ഒരു സൈഡ് മിണ്ടാതിരുന്നാൽ പിന്നൊരു സൈഡിന് അത് മനസ്സിലാക്കുന്ന ഒരു കഴിവ് അല്ലാഹു കൊടുക്കും. അതല്ലാതെ കണ്ട് ഞങ്ങൾ തിരിച്ച് അപ്പോഴേ കൊടുത്താൽ ഞങ്ങളായിട്ടുള്ള ബന്ധം തെറ്റിപ്പോകും. അത് അങ്ങ് നടക്കാൻ പാടില്ല. ഒന്നാമത് സബൂർ, ഏത് രൂപത്തിൽ വേണം സബൂർ. നിങ്ങളവർകളെ സാദി ഉസ്താദ്, അതുപോലെ എല്ലാ മുതിർന്ന നേതാക്കളെ, മെമ്പർഷിപ്പ് അഭിയാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഗൾഫിൽ മെമ്പർഷിപ്പ് എത്ര 10 ദിർഹംസ് 5 ദിർഹംസ് എല്ലാം എടുത്തിട്ട് മെമ്പറാക്കുന്ന വിഷയം. ഇവിടെ വന്നപ്പോൾ 100 രൂപ, ഇപ്പം ഇവിടെ തങ്ങളോട് സൂചിപ്പിച്ചത് 11 രൂപ മെമ്പർഷിപ്പ് എടുത്തിട്ട് അവർ മെമ്പറാക്കണമെന്ന് ആദ്യം നമ്മളിവിടെ തുടങ്ങി വന്നത്. അത് 100 രൂപ ആക്കി, 100 രൂപേൻ്റെ മെമ്പർഷിപ്പ് എടുത്തിട്ട് മെമ്പറാക്കണം. അത് എല്ലാ യൂണിറ്റിലും ജില്ലാ സമിതിയായിട്ടും എല്ലാ യൂണിറ്റ് പരമായിട്ടും നമ്മൾ ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഈ മെമ്പർഷിപ്പ് അഭിയാനത്തിൻ്റെ ഉദ്ദേശം ഞാൻ നമ്മളെ ഇബ്രാഹിം കണ്ണങ്കാരോട് സംസാരിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഇത് നമ്മൾ ടോട്ടൽ ഒരു കൗണ്ടിങ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇമ്പോർട്ടൻസിയിലുള്ളത് ടോട്ടൽ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് 15,000 മെമ്പറുണ്ട്, 20,000 മെമ്പറുണ്ട്. അവിടെ എല്ലാം ആർക്കും ഒരു കൗണ്ടിങ് ഇല്ല. ചിലപ്പോൾ ഒരു യൂണിറ്റ് 5,000 തുടങ്ങിയതുണ്ട്, അപ്പോൾ ആ ഇടയ്ക്കുള്ള ബ്ലാങ്ക് എല്ലാം ഉണ്ട്. അപ്പോൾ അതിന് മൊത്തത്തിൽ ഒരു കൗണ്ടിങ്ങിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് യഥാർത്ഥ മെമ്പർ എത്ര ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കാര്യം. ക്ലിയർ തന്നെ. നമുക്ക് പൈസ ഇതെന്ന് പറഞ്ഞിട്ടല്ല, നമ്മളെ റൂട്ട് ക്ലിയർ ആണ്, കറക്റ്റ് ആയിരിക്കണം, അതിൽ നിന്ന് തെറ്റാൻ പാടില്ല. ഫില്ലപ്പ് ആക്കിയ ആൾക്ക് മാത്രം ഇത് ചെയ്യാൻ പറ്റും.
അതെ അതാണ് പരമപ്രധാനം. അപ്പൊ അതുപോലെ തന്നെ ഉണ്ട് ഇത് കറക്റ്റ് ആവും. നല്ല കുറച്ചുകൂടി കഴിഞ്ഞെങ്കിൽ മാഷാ അല്ലാഹ് നമ്മളെ കറക്റ്റ് ആ ലെവലിലേക്ക് കയറും. ಅಲ್ಲ ಅದು ಎಂದಿಚ್ಚೆಂಗೆ ಎಲ್ಲ ಯೂನಿಟ್ರು ಅವರು 10 ಮೆಂಬರ್ ಹೆಂಗ್ ಸೇರಿಟ್ಟು ಅವಡೆ ಬಂದಿಟ್ಟು ಅವಡೆ ಎದುರೆ ಕೊಡ್ಕೊಂಬೋ ಇನ್ನೊಂದು ಅದರೊಟ್ಟಿಗೂ ಉಚಿತ ಆರೋಗ್ಯ ತಪಾಸಣಾ ಶಿಬಿರ വെച്ചിട്ട് അത് ഞങ്ങൾ പൽക്ക പറഞ്ഞ് റെഡി ആക്കില്ല. കണ്ണ് ടെസ്റ്റ്, പിന്നെ ബ്ലഡ് പ്രഷർ, ഷുഗർ, പിന്നെ ജനറലി ആയിട്ട് ഫിസിയോതെറപ്പി. ಅದಕ್ಕೆ ಡೇಟ್ ನಂಗೆ ಫಿಕ್ಸ್ ಹಾಕೋಣ ಎಪ್ಪ ಅದಾವಲ್ಲ. ಅದು ಮಾರ್ನಿಂಗ್ 9 to 1 o'clock. ഉപസമിതി ആയിട്ട് എടുത്തത് അതിൽ ചെയർമാൻ ആയിട്ട് ഞങ്ങൾ ഇബ്രാഹിം ഹാജി കണ്ണങ്കാർ, പിന്നെ ഞങ്ങൾ 3 ആളുള്ള സെൻട്രൽ കമ്മിറ്റി ഞങ്ങൾക്ക് പൂർണ്ണ അധികാരം തന്നിരുന്നു. ഒരു തിങ്കളത്തെ അവധിയിൽ ಅದಕ್ಕೆ ಜಿಲ್ಲಾ ಸಮಿತಿರೋ ಮರ್ಕಜ್ ಸಮಿತಿರೋ ಸಹಕರಣത്തിൽ ಈ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಗಳು നടത്തി വരുന്നുണ്ട്. ಅದಕ್ಕೆ ഇന്നലെ മുന്നേ സൂമിലായോ ചർച്ചയിൽ ഈ മെമ്പർഷിപ്പിയുടെ വിഷയം വന്നപ്പോൾ ഞങ്ങൾ 10 റിയാൽ ചെന്നപ്പോൾ കൂടെ ജില്ലാ സമിതിരോ മർക്കസ് സമിതിരങ്ങ ഒപ്പണ്ട 100 രൂപ ഉണ്ടാക്കിയത് അല്ലെ 100 രൂപ. പിന്നെ അതിൽ ചെറിയൊരു ടെക്നിക്കലി ആയിട്ടുള്ളൊരു ഇത് ഉണ്ട്. ഞങ്ങൾ ചെന്നപ്പോലെ മാനേജർ ചെന്നപ്പോലെ അതിൽ യൂണിറ്റ് ചെന്ന് ഇപ്പം എല്ലാം അർജൻറ്റ് ആയാലായിട്ട് അതിലെല്ല ഈ ഞങ്ങൾ ഫോർമുലും ചില എല്ലാ മാറ്റങ്ങളെല്ലാം ചിലപ്പോൾ വരുത്തേണ്ടി വരും. ചെന്ന് യൂണിറ്റ് അത് അതിൽ കേട്ടിരുന്നത് എന്നെങ്കിൽ ഞങ്ങൾ പല ഇപ്പം ഉദാഹരണത്തിന് ദൈനുദ്ദീൻ ഉമർ ഹാജി എല്ലാം ഗൾഫിൽ മെമ്പറായിട്ട് ഞങ്ങൾ ഇപ്പം ആയിട്ട് വന്നതാണ്. അങ്ങനത് അവിടെ ഇതെന്തും ഇല്ല. ഈ സിസ്റ്റം QR സിസ്റ്റം വന്നെങ്കിൽ ഇത് സെൻട്രലൈസ് ആയിട്ട് ഞങ്ങൾ ഈ 15,000 13,000 എത്ര മെമ്പർമാരുള്ള ചിൽഡ്രൻ നമുക്കൊരു കണക്കിട്ട് അത് ദുബായിയുടേതാവട്ടെ, സൗദിയുടേതാവട്ടെ, ഖത്തറിൻ്റെതാവട്ടെ കൂടി ഇപ്പം ജില്ലാ സമിതി അണ്ടറിൽ പ്രവർത്തിക്കുന്ന മെമ്പർമാരത് എല്ലാവരും ഒരു ഇതിൽ കൊണ്ടുവരുക ചെന്നിട്ട് ഉദ്ദേശം. ಅದಕ್ಕೆ അതിൽ കൊറിയ 1-2 ഇതിലെಲ್ಲ കറക്ഷൻസ് ഇതെല്ലാം വേണ്ടി വരും. അത് ഇൻഷാ അല്ലാഹ് ಅದಕ್ಕೆ വേണ്ട പോലെ ആക്കാം. പിന്നെ ಒಂದು ರಕ್ತದಾನ ಶಿಬಿರ, പിന്നൊന്ന് ಉಚಿತ ಆರೋಗ್ಯ ತಪಾಸಣಾ ಶಿಬಿರ. ಯೂನಿಟ್ ವೈಸ್ ಓರೋರು ಯೂನಿಟ್ 10 ಮೆಂಬರ್ ಕೂಟಿಕೊಂಡು ಅವಡಿಗೆ ಬಂದು ಮರ್ಕಜಿಲೆ ಫೋಕಸ್ ಹಾಕಿದ್ರು ಎಲ್ಲ ಮಾತ್ರ ಕೂಟಿಯ ಅದು ನಲ್ಲೊರು ಇದು ಬಂಡರು യൂണിറ്റിൽ ഞങ്ങൾ ആക്കണേണ്ടെങ്കിൽ യൂണിറ്റിൽ ഞങ്ങൾക്ക് 40-50 ആളെ ഞങ്ങൾ അവിടെ കിട്ടുക സാധ്യമില്ല എല്ലാ മൊത്തം. അപ്പൊ ഞങ്ങൾ എന്താക്കോ ഫൈലായിട്ടത് ഓരോരു മൊത്തಲು ഓരോ യൂണിറ്റ് 10 ಮೆಂಬರ್ കിട്ടുന്നതിന് പേരിക്കും. ഞങ്ങൾ ഒലിമ്പോ യൂണിറ്റ് 90 ಮೆಂಬರ್ വന്നു മർക്കസ് ക്യാമ്പസിൽ അത് സെറ്റപ്പ് ആക്കണം. അപ്പൊ അവിടെ എന്തായിട്ട് അവിടെ മക്കം സേരിട്ട ഒരു 150-200 റെക്കോർഡ് ആക്കണം. ഞങ്ങൾ ഇതിൽ ഒരു DKS ബാൻ അത് പേപ്പറിൽ ഇത് ന്യൂസിലെല്ലാം വരുമ്പോ അത് ഒരു ഹൈലൈറ്റ് ആയിട്ട് കിട്ടും. അനുസ്മരിക്കുന്നത് അതുപോലെ ഹയാത്തിലുണ്ട്. മാഷാ അല്ലാഹ് നമ്മള് ഉമ്മറാജിയുണ്ട്, ജൈനുച്ച ഉണ്ട്, പിന്നെ കുറെ ആൾക്കാരുണ്ടോ എനിക്ക് അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവർക്കും ഹയാത്തിലുള്ളവർക്കും അതിനെ ആദരിക്കണോ എന്നുള്ളൊരു ബഹുമാനപ്പെട്ട നമ്മളെ കണ്ണീർ ജിക്ക് ഞാൻ അതിന്റെ റിക്വസ്റ്റ് കൊടുത്തോണ്ടുള്ള ഇൻഷാ അല്ലാഹ് ഇതിനെപ്പറ്റി നിങ്ങൾ ചർച്ച ആക്കിയിട്ട് അത് ആൾക്കാരെ തേടിയിട്ട് ഗൾഫിലും ഇവിടെയും എല്ലാവരും അവർ ഈ ഫൗണ്ടേഷൻ ഡേ എന്നുള്ള പേരിലേക്ക് അതിനെ അവർ ആദരിക്കണമെന്ന് തന്നെ ഞാൻ റിക്വസ്റ്റ് ആയിക്കൊണ്ട് ഞങ്ങളെ ഇന്നത്തെ ഫംഗ്ഷൻ ഫൗണ്ടേഷൻ ഡേ വന്ന എല്ലാ ഓരോരോ ആളുകൾക്കും ഇൻക്ലൂഡിങ് ഞങ്ങളെ ബഹുമാനപ്പെട്ട തങ്ങൾക്കും അതേപോലെ ഞങ്ങളെ ഇവിടുത്തെ ലീഡേഴ്സുമാർക്കും ഒരേ വാക്കിൽ നന്ദി പറഞ്ഞും കൊണ്ട് ഈ 3 സലാത്തും പിന്നെ തങ്ങളെ ഒരു 3 പേര് അതിന്റെ എൻഡിങ് മൊയ്തീൻ ഷെയ്ഖിന്റെ ബൈത്ത് ഒരു 3 പ്രാവശ്യം പറയാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ. യസയ്യ ഖുത്ബിയത്തിലുള്ള പരമപ്രധാനമായ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ തോസലാക്കിക്കൊണ്ട് വിളിച്ചുകൊണ്ടുള്ള ബൈത്ത് ഭയങ്കര വലിയ പ്രാധാന്യമാണ്. അത് വിളിച്ചാൽ 100% അവരുടെ നമ്മളെ കൈ അവർ പിടിക്കുമെന്നുള്ളതിൻ്റെ പൂർണ്ണമായ രൂപം അത് താജുൽ ഉലമ എൻ്റെ ഉപ്പാപ്പ സയ്യിദ് റഹ്മാൻ അൽ ബുഖാരി ഖദ്ദസുല്ലാഹു അവരുടെ ദറജ അല്ലാഹു ഉയർത്തട്ടെ. അവരിൽ നിന്ന് അൽഹംദുലില്ലാഹ് നിരന്തരമായി കേട്ട ബൈത്താണ് ഈ ബൈത്ത്. പ്രദാനം ചെയ്യട്ടെ. ദറജ അല്ലാഹു ഉയർത്തട്ടെ. ഖബറുടെ അല്ലാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊണ്ടുവിട്ട് ഖബറിന് വിശാലത നൽകട്ടെ. ഹബീബായ നബിതങ്ങളോടൊപ്പം അവിടുത്തെ പ്രിയ പത്നിമാരായ ഉമ്മുൽ മുഅ്മിനാത്തുകളോടൊപ്പം അവരെയും നമ്മളെ സുഖലോക സ്വർഗ്ഗത്തിൽ അല്ലാഹു ഒരുമിച്ച് കൂട്ടി തന്ന് അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ്. യാ സയ്യിദി സനദി أوصي ويا مددي كل ظهيرا على
أعداه بالمدد مجير عرض وخذ بيدي مدى مددي خليفة الله فينا محي الدين يا محي الدين يا محي الدين يا محي الدين عبد القادر جيلاني يا سيدي سندي أوصي ويا